സന്തോഷിനെ മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് അൺമ്യൂട്ട് ചെയ്യുന്നു തങ്കച്ച സന്തോഷിന് ഇല്ല സോറി സന്തോഷിന് ഒരു മിനിറ്റ് ഫസ്റ്റ് ഓഫ് ഓൾ ഐ താങ്ക് തങ്കച്ചൻ അഡ്വക്കേറ്റ് ഫോർ പ്രിപ്പയറിംഗ് എ വെരി ബ്യൂട്ടിഫുൾ ആൻഡ് അട്രാക്റ്റീവ് പോസ്റ്റർ ഫോർ ദ ക്ലാസ് ഐ തിങ്ക് ഈസ് ടെക്നിക്കലി പെർഫെക്റ്റ് യു നോ ദാറ്റ് ഫോട്ടോഷോപ്പ് ആൻഡ് അതർ ടെക്നിക്കാലിറ്റീസ് which are not aware to others. Anyway, I think you are, you can get my voice properly. Yes, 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 we can hear you. Yes, okay, okay. ഇത് ഓൺലൈനിൽ എനിക്ക് തോന്നുന്നത് എൻ്റെ നാലാമത്തെ ക്ലാസ്സാണ്. എന്നാലും ഇതിൻ്റെ ചില സാങ്കേതികത്വമൊക്കെ ഇപ്പോഴും മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. നമ്മുടെ ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നും ആരും ജോയിൻ ചെയ്തിട്ടില്ലല്ലോ തങ്കച്ചൻ വകീലെ അല്ലേ? പറഞ്ഞെന്ന് വെച്ചാല് നമുക്ക് ഇംഗ്ലീഷിൽ പിന്നെ ക്ലാസ് പറയണോ അതെയോ നമുക്ക് കുറച്ച് കുറച്ച് ഇംഗ്ലീഷും ബാക്കി മലയാളവും അറിയാൻ വേണ്ടി ചോദിച്ചാണ്. രണ്ടും കൂടി ഫോക്കസ് ചെയ്തിട്ടാണല്ലോ ചെയ്യുന്നത്. എക്സിക്യൂഷൻ of decree and orders namukariya nammal oru vaadu procedure um oru vaadu formalities il okke kadannu poyittana nammal oru vidhi sambandhikkunnu adu order aanundengilum decree aanundengil njan edho onnu rendu ruling okke vaichappo avada kaanan sadichu. See, after getting a decree you will be put you'll falling into a pitch which having no bottom. Decree kitti kayumbulana kududal kududal prashnangal undaava. അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം, പ്രോപ്പറായിട്ട് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്തെടുക്കണം എന്നുള്ളതാണ്. അതിനകത്ത് ഒരുപാട് രീതിയിൽ വളരെ ക്ലവറായിട്ടുള്ള ജെ ഡിസ് ഡെറ്റേഴ്സ് അത് മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കതിനെ പ്രോപ്പറായിട്ട് അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്തെടുക്കാം എന്നുള്ളത് വലിയൊരു ഒരു ഹഡിൽ തന്നെയാണ്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കി സി പി സിയിലെ എനിക്ക് തോന്നുന്നു ഏറ്റവും മേജർ പോർഷൻ ഡീൽ ചെയ്യുന്നത് ഈ പറഞ്ഞ പ്രൊസീജിയർ സംബന്ധിച്ചിട്ടാണ്. അതിൽ ഓർഡർ 21 നമുക്കറിയാം, ആ ഉള്ള ഓർഡറുകൾ വെച്ചിട്ട് ഏറ്റവും ബിഗ്ഗസ്റ്റ് ഓർഡർ ഹാവിങ് 106 റൂൾസ്. സോ ഈ എക്സിക്യൂഷൻ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സെക്ഷൻ അറിഞ്ഞിരിക്കണം, അതുപോലെ തന്നെ ഓർഡേഴ്സ് അറിഞ്ഞിരിക്കണം, അതിനോടൊപ്പം തന്നെ സി ആർ പി നമ്മൾക്ക് നന്നായിട്ട് അറിഞ്ഞിരിക്കണം സി ആർ പിയിൽ. അപ്പോൾ ഇത് എക്സിക്യൂഷൻ ഭാഗങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി അത് ഏത് ഭാഗങ്ങളിലാണ് നമുക്കത് ലഭിക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് പഠിച്ചു തുടങ്ങുന്നവർക്ക്, പഠിച്ചവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റിയേക്കുമായിരിക്കും. പക്ഷെ പഠിച്ചു തുടങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ചില പ്രയാസങ്ങളൊക്കെ നേരിടാം. അപ്പോൾ അവർക്ക് വേണ്ടി കൂടി ചില കാര്യങ്ങൾ പറയുന്നു. എല്ലാം നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടൊന്നും കരുതണ്ട. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കൂടിയിട്ടാണ്. അപ്പോൾ അതിൽ അങ്ങനെ ഉള്ള ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു ഒരു ഒരു സ്കീം പറയുകയാണ്. ആ സ്കീം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ സി ക്യാൻ ഈസിലി ഫൈൻഡ് ഔട്ട് ഓൾ സെക്ഷൻ order rule and the corresponding crp rules. Section 36 to 74 of cpc, order 21 rule 1 to 106 and rule crp rules 272 to 363, ഇത്രയും കാര്യങ്ങളാണ് ആക്ച്വലി എക്സിക്യൂഷനെ സംബന്ധിച്ച് മാത്രമായിട്ടുള്ള കാര്യങ്ങൾ. 36 മുതൽ 36 to 74 സെക്ഷൻ, ഓഫ് കോഴ്സ് 82 ഓൾസോ ദർ ഹൗ ടു എക്സിക്യൂട്ട് എ ഡിഗ്രി അഗൈൻസ്റ്റ് ഗവൺമെന്റ് സെവൻ, അത് മറന്നുപോയിട്ടില്ല. ദെൻ കമ്മിങ് ടു ഓർഡർ 21, എൻ്റയർ ഓർഡർ 21, ദെൻ ചാപ്റ്റർ 8 ഓഫ് സി ആർ പി വിച്ച് കണ്ടെയ്ൻസ് റൂൾസ് 272 to 363. സോ ഫോർ ഈസി അണ്ടർസ്റ്റാൻഡിങ് വി ക്യാൻ കമ്പയർ ദി സെക്ഷൻ with the corresponding rules, or compare and contrast all these section and rules. So adarin korchude elupathil namaku manasil nilkuka. Appo chela chela section chela bhagangal ethumbol njan parayam adini ine rules um kuda nammude book in the side il note cheythu vekkanu nengil, so very easily we can understand that
provisions. So നമുക്കറിയാം ഡിഗ്രി കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ വിഷയം, ഡിഗ്രി ഹോൾഡർ ഇസ് ഗെറ്റിംഗ് എ ഡിഗ്രി ഈസ് ഫോളിംഗ് ഇൻ ടു എ പിറ്റ് ഹാവിംഗ് നോ ബോട്ടം. സം ഡിഗ്രീസ് വി കനോട്ട് എക്സിക്യൂട്ടിച്ച്. നമ്മൾ പലപ്പോഴും പല റൂളിങ്ങുകളും വായിക്കുമ്പോഴാണ് അൺഎക്സിക്യൂട്ടബിൾ ഡിഗ്രീസ് അങ്ങനെ വരാറില്ല. ഐ എം നോട്ട് സേയിങ് എനിത്തിങ് അബൌട്ട് അൺഎക്സിക്യൂട്ടബിൾ ഡിഗ്രീസ്, ബട്ട് സം ഡിഗ്രീസ് വെൻ യു ആർ ഒബ്ടെയിനിങ് ദ ഡിഗ്രി വി കനോട്ട് എക്സിക്യൂട്ടിച്ച്. ഫോർ എക്സാമ്പിൾ, യു ആർ ഗെറ്റിംഗ് എ മണി ഡിഗ്രി എനിസ് എ വുമൺ, എ ഫീമെയിൽ, and she is not having any property, sometimes she may should ex parte in the proceedings, she avare kodadilike vannittundagilla, and we are fortunately or unfortunately we got a money decree in our hands, we are not aware with regarding to the properties of that lady. So section says that women are barred from arrest or they cannot be arrested, section 56 arrest cheyanpattilla. പക്ഷെ സം കൊയേസി സ്റ്റെപ്സ് ആർ ടേക്കൺ അഗേൻസ്റ്റ് വുമൺ, ഡെഫിനറ്റ്ലി ദ മണി മേ കം. സോ ഫോർ ഈസി അണ്ടർസ്റ്റാൻഡിങ് ഐ വുഡ് സേ ദാറ്റ് ഈവൺ എ വുമൺ ക്യാൻ ബി അറസ്റ്റഡ് ഇൻ എ മണി ഡിഗ്രി. പലപ്പോഴും കേൾക്കുമ്പോൾ തോന്നും ഓ വിതൗട്ട് ഹൗ എ വുമൺ ക്യാൻ ബി അറസ്റ്റഡ് ഇൻ എ മണി ഡിഗ്രി. എനിക്ക് തോന്നുന്നു ലൈവാണല്ലോ, സോ യു ക്യാൻ ഓൾസോ പുട്ട് യുവർ ആൻസർ എ മണി ഡിഗ്രി. ആൻസറിലേക്ക് വരുന്നതിന് മുമ്പ്, സിമിലർലി യു ആർ ഗെറ്റിംഗ് എ മണി ഡിഗ്രി ഫോർ എ വെരി മീഗർ എമൗണ്ട് ലെസ് ദാൻ 2000s, ദാറ്റ് ഓൾസോ ഇറ്റ്സ് വെരി ഡിഫിക്കൽട്ട് ടു എക്സിക്യൂട്ട് ദാറ്റ് ഡിഗ്രി. ഇറ്റ്സ് എൻ എക്സിക്യൂട്ടബിൾ ഡിഗ്രി ഇൻ സം അദർ വേർഡ്സ്, ഇറ്റ്സ് എൻ എക്സിക്യൂട്ടബിൾ ഡിഗ്രി, ബട്ട് സ്റ്റിൽ യു കനോട്ട് എക്സിക്യൂട്ട് ഇറ്റ് ഡയറക്ട്ലി. Because there is a bar under section 51 that you cannot arrest the person. There also, I think Nambisham Vakil joined it on the reel. Nambisham Vakil is an interesting question. I know, brother, I know, arrest him. See, I also support that contention to a certain extent. So in a money decree, the total value of the decree is less than 2000. Still, you can arrest the person. See, we must understand all these provisions. So first, it's a part of execution of a money decree. And the second one is that a money decree less than, the value of less than 2000, there also you can arrest the person. അങ്ങനെ വെക്കില്ല, ആരെങ്കിലും ഒന്ന് അൺമ്യൂട്ട് കൊടുത്തോളൂ. ആർക്കെങ്കിലും അങ്ങനെ ഒരു കൃത്യമായ ആൻസർ പറയാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോട്ടെ. ഞാൻ ആരെയും എന്താ പറയുക, അവരുടെ എന്തായാലും ആരും അങ്ങനെ ഒരു ആൻസർ ആയിട്ട് വരാത്തോണ്ട് ഞാൻ തുടങ്ങുകയാണ്. ഫസ്റ്റ്, ഹൗ എ ഫീമെയിൽ ജെ ഡി ക്യാൻ ബി അറസ്റ്റഡ് ആൻഡ് ബ്രോട്ട് ബിഫോർ ദ കോർട്ട്. എ മണി ഡിഗ്രി ഈസ് ഒബ്ടെയിൻഡ്. ഐ സെഡ് ദാറ്റ് അറ്റ് ദ ബിഗിനിങ് ഷീ സ്റ്റുഡ് എക്സ്പാർട്ട് ഇൻ ദ പ്രൊസീഡിങ്സ്. സോ എക്സ്പാർട്ട് എ മണി ഡിഗ്രി ഈസ് ഒബ്ടെയിൻഡ്. അവർക്കറിയാം ഷീ എനിക്കെതിരെ ഒരു അറസ്റ്റും ഒരു ഇതൊന്നുമായിട്ട് വരില്ല, ബിക്കോസ് എനിക്ക് പ്രോപ്പർട്ടി ഇല്ല. ഷീ ഐ എം ഗെറ്റിംഗ് പ്രൊട്ടക്ഷൻ അണ്ടർ സെക്ഷൻ 56, prohibition of arrest and detention in civil prison. So that prohibition is also there, so nobody will come. But still you can file an application. You can file an application under Order 21 Rule 41. Order 21 Rule 41. Asking that JD to disclose the details of her arrest. Asking the JD to disclose the details of his arrest, details of his assets. The lady is not coming before the court, that application also, what the court will do, what order can be pronounced in that application. Order 21 Rule 41 subclause 3
41 sub clause 3, there may see that if she is not coming before the courts, or the JD is not coming before the court to give answers to the to give answers as to the properties, she can be arrested in case of disobedience of any order made under subrule 2, the court making the order or any court to which the proceedings is transferred may direct that the person disobeying the order be detained in the civil prison for a term not exceeding 3 months. So if the lady is not coming before the court and not filing an affidavit, affidavit is also in a particular form. A format nu parayna veliya oru sambhavam aanu yan pinnil paraya appendix e il form 16, so it's also very relevant because we want to disclose our movable property details, immovable property details, bank accounts, all other details are it's numbered in that F4. So we have to file an affidavit contemplated as per the form just mentioned in appendix e, I think the form 16, you know, form 16. So if she failed to give such an affidavit, definitely she has to face an arrest. Appo angane oru application or IA move cheythu kaniyal definitely avaru kodathil varanda varum. Avaru kodathil varumbol ee form appendix e il paranjirikkunna form 16 prakaramulla ella karyangalum comply cheyittulla affidavit kodukkanda varum. Avarude bank details, avarude mobiles inde details, everything has to be disclosed before the court. So we'll get a chance to proceed against the property of that lady. Then second thing, a money decree, the value is less than 2000. Normally, we cannot arrest that person. Arrest and detain in prison. Adum ee parna reethil 51 il thanne varuna kaariya. Arrest and detention, sorry, 58 le krithiyodu parayunnundu 58. I am referring to section 58 of CPC. There subsection 1A for the removal of doubt, it is hereby declared that no order for detention of a judgment debtor in civil prison in execution of a decree for payment of money shall be made where the total amount of the decree does not exceeds 2000. So there is a clear bar. Four. See, last time nammal Giridhar Babu sir's class il family code nammal hissum haru ok interpretedirunnu. ഇതില് ഓരോ ഓരോ വാചകങ്ങളും ഉപയോഗിച്ചിരിക്കുന്നത് സെൻട്രൽ രജിസ്ട്രേഷനിൽ ഓരോ വാചകങ്ങളും ഉപയോഗിച്ചിരിക്കുന്നത് വളരെ അർത്ഥവത്തായിട്ടാണ്, മീനിങ് ഫുൾ ആയിട്ടുള്ള വേർഡ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ അർത്ഥത്തിൽ വേണം, ആ സെൻസിൽ വേണം നമ്മൾ ഓരോ സെക്ഷനും വായിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഫോർ ദ റിമൂവൽ ഓഫ് ഡൗട്ട് ഇസ് ഹിയർ ബൈ ഡിക്ലയർഡ് ദാറ്റ് നോ ഓർഡർ ഫോർ ഡിറ്റൻഷൻ ഓഫ് ദ ജഡ്ജ്മെന്റ് ഡെറ്റർ, ദർ ഇസ് നോ വേർഡ് യൂസ് അറസ്റ്റ്. No word arrest is used in subsection 1A of section 58. It's not used. Why? It's purposefully. Because, for example, Shankaran sir's class il sir parayunnathu vera oru view adhyam parayittundu, njan adu marannondalla parayunnu, oraale detain cheyan pattilla pinne enthrayaale arrest cheyyunnana sir choichu. But see, the court is also having a duty to see that the decree passed. Okay, thangacha vakile adu or screen sharing il varunnu vandu pettu poya. Hello. Yes. Section 58 1A nan paranjappo detention mathrame parayunnu, there is arrest is not mentioned. Arrest is not mentioned
in that section. So he can, the person can be arrested, can be arrested. See, nokku adinte 51 il thane parayunnunde, 51 il parayunnunde, 51 il powers of the court to enforce execution, execution enganeka nadathaan ennulladhine kurichu 51 section il parayunnunde. Adinte provision, first provision kooda nokku adine kodutile, provided that where a decree is for payment of money execution by detention in prison shall not be ordered unless after giving the judgment debtor an opportunity of showing the word. Avade nokku chela karyangal na chela sthalangal detention kurichu mathrame parayunnullu, detention padilla ennu oru case where this gentleman was a retired municipal commissioner. At that time he was a municipal secretary അത് റിട്ടയർഡ് ആണ്. അയാള് വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്നു. അയാള് കുറെ അധികം ആളുകൾ താമസിക്കുന്ന ഒരു വില്ല കോംപ്ലക്സിലാണ് അയാളുടെ താമസം. അവിടെ അദ്ദേഹം ഒരു വളരെ സജീവമായിട്ട് എല്ലാ സോഷ്യൽ ആക്ടിവിറ്റീസിലും ഇൻവോൾവ് ആവുകയും ചെയ്യുന്നു. പക്ഷെ ഹി വാസ് വെരി ക്ലവർ. അയാളൊരു ഒരു കേസിനകത്ത് കോസ്റ്റ് കൊടുക്കാൻ വേണ്ടി ഓർഡറായി 1000 and something. അയാൾക്കറിയാം ഇത് അയാൾക്കെതിരെ ഇനി എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി അയാൾ പോകില്ല എന്നറിയാം. പക്ഷെ ഡിഗ്രി ഹോൾഡർ ഭയങ്കര വാശിക്കാരനാണ്. അദ്ദേഹം എന്ത് ചെയ്തു, ഒരു എക്സിക്യൂഷൻ ആപ്ലിക്കേഷൻ ഫയലാക്കി. എക്സിക്യൂഷൻ ആപ്ലിക്കേഷൻ ഫയലാക്കുമ്പോൾ അതിൽ പ്രയർ ഒക്കെ ഉണ്ടല്ലോ, അറസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. 55 തന്നെ പറഞ്ഞിട്ടുണ്ട്. കോടതി ആദ്യം വിസമ്മതിച്ചു. അപ്പോ കോടതി നമുക്കറിയാം ഒരു വിധി പാസ്സാക്കുന്നതുകൊണ്ട്, വിധി പറയുന്നതുകൊണ്ട് മാത്രം കോടതിയുടെ ഡ്യൂട്ടി തീരുന്നില്ല. കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിക്ക് ഹാവിങ് എ ഡ്യൂട്ടി ടു സീ ദാറ്റ് ദിസ് ഡിക്രീസ് സീൻ എക്സിക്യൂട്ടഡ്, അങ്ങനെ ഒരു ഉത്തരവാദിത്തം കൂടെ ഉണ്ട്. ആ ഡ്യൂട്ടി പറയുന്നുണ്ട്, ഓർഡർ 21 അകത്ത് ഡ്യൂട്ടി എന്ന് തന്നെ വേർഡ് ഉപയോഗിക്കുന്നുണ്ട്, ഒരു റൂളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഡ്യൂട്ടിയും കൂടെ കോടതിക്ക്. അപ്പൊ കോടതി ആർഗ്യൂ ചെയ്തു, ആർഗ്യൂ ചെയ്തപ്പോൾ കോടതി പറഞ്ഞു ഈ പറഞ്ഞിരിക്കുന്ന ഡിറ്റൻഷൻ എലോൺ ഈസ് ബാഡ്, ഇഫ് ദ എമൗണ്ട് ഓഫ് ഡിക്രീസ് ലെസ് ദാൻ 2000 ഡിറ്റൻഷൻ എലോൺ ഈസ്, അറസ്റ്റ് ക്യാൻ ബി ഓർഡേഡ്. So arrest is also a measure to pressurize the party to make payments. So if the kodathi or arrest order aaki kaniyale aamin povunu ayalode chennittu ayalude veettil chellunu appo samiya pradesh aalukalokke koodunu alle veettil korchu vishishta adhithigalokke undayirunnu avada varumbo aamin parayana illa ningale ingane kodathil ninnu arrest cheythu konduran vendi oru order aaki undu ningal 1750 rupa ingane ee vidhi prakara adakkanundu. Whether he will pay the amount, definitely he will pay, make payments. Adhe oru abhimaniyaanu ayalu pari arrest cheyidondu ayala villayil ninnu complex kootittu povunna oru sahajiram undavunnengil definitely he will pay that amount. That means arrest is also a measure to pressurize the JD to make payments. So we can interpret in such a way also that even in a decree where the amount is less than 2000, that can also be executed. ഇവിടെ നമ്പീശം വക്കീല് അടുത്ത കാലത്ത് അങ്ങനെ ഒരു വിധി നമ്മുടെ കഴിഞ്ഞ മുനിസിപ്പലിൻ്റെ അടുത്തത് വാങ്ങണ്ടായി. അപ്പൊ അദ്ദേഹം അത് അർഗ്യൂ ചെയ്ത സമയത്ത് ഇങ്ങനെ എനിക്കും ഒരു ചെറിയൊരു അവസരം കിട്ടി. അപ്പൊ ഒരു ഇങ്ങനെ ഒരു ഈ ഡിറ്റൻഷനും അറസ്റ്റും രണ്ടും ഒരുമിച്ച് പറയാത്തതുകൊണ്ട് ഡിറ്റൻഷൻ മാത്രമേ ബാറുള്ളൂ എന്നുള്ള രീതിയിൽ കോടതിയിൽ പറയാൻ വേണ്ടി. എന്തായാലും അതിലും സമർത്ഥനായ എതിർഭാഗം വക്കീല് അറസ്റ്റ് ചെയ്ത് പോകണം, പോയിക്കോട്ടെ, നിങ്ങളൊരു പൈസയും കൊടുക്കണ്ട എന്നുള്ള അഡ്വൈസ് കൊടുത്തതിന് പ്രകാരം ആ പൈസ റിക്കവർ ചെയ്തിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നമ്പീശം വക്കീൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്പീശം വക്കീലിന് അറിയാം, നമ്പീശം വക്കീലാണ് ആ പ്രൊവിഷൻ പ്രയോഗിച്ചത്. ദെൻ സി വാട്ട് ആർ ദ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഡിഗ്രീസ് ആൻഡ് ഹൂ ആർ ദ ഡിഗ്രി ഹോൾഡേഴ്സ്, വേർ ദ ഡിഗ്രി ഈസ് ടു ബി എക്സിക്യൂട്ടഡ്. ഇത് നമ്മൾ ഈ അവസരത്തിൽ ഒന്ന് പെട്ടെന്ന് പരിശോധിച്ചു പോവാം. സോ ഡിഗ്രിയിൽ നമുക്കറിയാം സാധാരണയുള്ള ഡിഗ്രി ഉണ്ട്. ഡിഗ്രി ഡെഫിനിഷൻ ഞാനത് പലപ്പോഴും പല ക്ലാസ്സുകളിലും പറയാറുണ്ട്. ഞാൻ ഇവിടെ വീണ്ടും ഇനിയത് എനിക്ക് തോന്നുന്നു പല വ്യൂവേഴ്സും നേരത്തെ കേട്ടിട്ടുള്ള ആളുകളാണ്, ഞാനതല്ല അതിലേക്ക് വീണ്ടും പോകുന്നില്ല. എനിവേ ഡിഗ്രി ടു ടൈപ്സ് ഓഫ് ഡിഗ്രീസ് ആർ, ടു ടൈപ്സ് ഓഫ് ഡിഗ്രി ഇൻ ദ സെൻസ് സെർട്ടൺ ഓർഡേഴ്സ് ഈസ് ഓൾസോ ഹാവിംഗ് ദ എഫക്ട് ഓഫ് ഡിഗ്രി, സെർട്ടൺ ഓർഡേഴ്സ് ആർ ഓൾസോ ഹാവിംഗ് ദ എഫക്ട് ഓഫ് ഡിഗ്രി. So those degrees are termed as deemed degrees. Deemed degree ennoru
ടേം എവിടെ സിബിസി കണ്ടെന്ന് കേട്ടില്ല. But you can, while going through the, it shall be deemed to include. That means decree il ulpadunna mattu chila orders ne kurichu parayunnu. So several orders are there. Several orders are there. For example, an order of attachments, interim attachments, made under order 38 rule 5. Sorry, order of order in a claim petition. Claim petition in order 38. Similarly, an order passed under section under rule 58, where the claim is decided. And so many. Even in order 21, rule 103, all the 98 അവിടെ എല്ലാം ഡീംഡ് ഡിഗ്രി ദിസ് ഓർഡർ ഷാൾ ഡീംഡ് ടു ബി എ ഡിഗ്രി. ഈ ഡീംഡ് ഡിഗ്രി എന്ന് പറയുമ്പോൾ ഞാൻ വിട്ടുപോയില്ലെങ്കിൽ ഓർമ്മിക്കാം, നമ്മള് വക്കീലുമാർ കുറച്ചുകൂടെ കോൺഷ്യസ് ആവേണ്ട ഒരു ഒരു സംഭവമാണ് ഈ ഡീംഡ് ഡിഗ്രി. എന്താ കാര്യം വെച്ചാൽ പലപ്പോഴും ഡിഗ്രി ഈ വരാൻ വേണ്ടി പോകുന്ന ഓർഡർ ഡീംഡ് ഡിഗ്രി ആണ് അല്ലെങ്കിൽ ഡിഗ്രിയുടെ എഫക്റ്റ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചില ഫോർമാലിറ്റീസ് ഒക്കെ കംപ്ലൈ ചെയ്തിരിക്കണം. ഇഷ്യൂ ഫ്രെയിം ചെയ്തിരുന്ന പോലെ നമുക്ക് ഒരു സൂട്ട് പോലെ തന്നെ അതിനകത്ത് വരേണ്ടതാണ്. അപ്പൊ ഡീംഡ് ഡിഗ്രീസ് എനിക്ക് തോന്നുന്നു വേറെ കുറെയുണ്ട്. വൺ പാർട്ടീഷൻ ആക്ടിനകത്ത് ദർ ആർ സർട്ടൺ പ്രൊവിഷൻ, ഇഫ് ദ പ്രോപ്പർട്ടി കനോട്ട് ബി ഇറ്റ് ഈസ് നോട്ട് പാർട്ടിബിൾ, ഫിസിക്കലി പാർട്ടിബിൾ അല്ല എങ്കിൽ ചില മെത്തേഡുകളൊക്കെ ഉണ്ട്. ഇറ്റ് ക്യാൻ ബി സോൾഡ് ത്രൂ ഓക്ഷൻ എമംഗ് ദ ഷെയർ ഹോൾഡേഴ്സ്. Some cases can be sold to the outsiders while deciding the priority of parties. Arkana kodukkanda ennalladhine kurichulla priority decide sambandhichu adellam deemed decrees aanu. Adilokke ulla orders aa partition act vaichcha manasilavum. Partition act nathu enikku thonnu 3 4 thottu paranju vannitte evdiyo avasanam 8 la mattu aanu inde kayil partition act ille. Partition 8 la mattu parayunnunde adu all the findings under those sections are deemed decrees. Then similarly, order of the joint register, order of the joint register in the ARC case, adinathum also said decree aanu. Section 76(1) of Societies Act prayer undaavana avadhe order ulladum decree aanu, adum kodathil execute cheyya decree pole execute cheyya. Namukku ellarku ariya adinathum nammal certificate okke vaangiitte avade EP file aakkarundu. Similarly, certain in some cases judgment itself is also treated as a decree. Judgment itself is treated as a decree. For instance, oru sahajaryam partition case nathu namukariyam partition case nathu preliminary decree pass aayirunnu. Preliminary decree kathu pinne ardhu aanundengilum final decree ku move cheyyam. Final decree വരുന്നതിന് ഐ എ നമ്മൾ ഫയൽ ആയി കൊടുക്കുമ്പോൾ ആ ഫൈനൽ ഡിഗ്രി ഐ എക്കകത്ത് ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാവും, ആ ജഡ്ജ്മെന്റിനെ വെച്ചിട്ട് ഒരു ഫൈനൽ ഡിഗ്രി പാസ്സാകും. നമുക്കറിയാം പാർട്ടീഷൻ എന്ന് പറയുന്നത് നോർമലി 3 കമ്പാർട്ട്മെന്റ് ആണ്, പ്രിലിമിനറി ഡിഗ്രി, ഫൈനൽ ഡിഗ്രി, ദെൻ എക്സിക്യൂഷൻ ഇ പി ഡെലിവറിക്ക് വേണ്ടി. അപ്പോൾ ഫൈനൽ ഡിഗ്രി കേസിനകത്ത് ഫൈനൽ ജഡ്ജ്മെന്റ് ഈസ് ഓൾസോ പ്രൊനൗൺസ്. സംബഡി ഹാസ് ടു പേ കോർട്ട് ഫീ. ഓൺലി ആഫ്റ്റർ പേയിങ് റെമിറ്റിംഗ് ദ റിക്വസ്റ്റ് കോർട്ട് ഫീ, the court will purchase the stamp paper. ഇപ്പോഴത്തെ പുതിയ നിയമം ഒക്കെ പറഞ്ഞാൽ മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ അത് കുറച്ച് കോംപ്ലിക്കേറ്റ് ആയി. ഇപ്പം പിന്നെ അക്കൗണ്ട് റെമിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ട്രഷറിയിൽ നിന്ന് എനിവേ ദാറ്റ് ഹാർഡ് പേപ്പർ ഈസ് റിക്വയർഡ് ഫോർ ഡ്രാഫ്റ്റിംഗ് ദ ഡിഗ്രി. സോ നോബഡി ഈസ് റെഡി ടു അപ്ലൈ ഫോർ എ പേ ദ കോർട്ട് ഫീ. നോബഡി ഈസ് പ്രിപ്പയർഡ് ടു പേ ദ റിക്വസ്റ്റ് കോർട്ട് ഫീ. സോ ഡിഗ്രി വിൽ നോട്ട് ബി ദിയർ. I intend to, I am an aggrieved person, I am not satisfied with that judgment. In that case, I can take this judgment for appeal and this judgment itself can be treated as a decree. There is a ruling on that. CRP is 238 and a corrective provision. Judgment will be treated as a decree. 1996 KHSC 356, 1996 KHSC page 356.
is also available in KLT 1996 2 KLT 545. 1996 2 KLT 545. The judgment appealed against itself can be treated as a decree as defined in section 2.1 of CPC. അപ്പോൾ അത് അതിൽ പറഞ്ഞിരിക്കുന്ന നമ്മളെ ഡെഫിനിഷൻ ക്ലോസിലുള്ള ഡിഗ്രി ആയിട്ട് തന്നെ അതിനെ കണക്കാക്കാൻ പറ്റും. സോ ഹാവിങ് ദ സെയിം, അപ്പൊ അവിടെ ഒരു ഡിഗ്രിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡിഗ്രി സംബന്ധിച്ച് പറയുമ്പോൾ ഡിഗ്രിയും ജഡ്ജ്മെന്റ് നമുക്ക് നമ്മുടെ രസകരമായ ഈ സിസ്റ്റത്തിൽ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇതിങ്ങനെയൊന്നും അല്ല എന്ന്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം അതിന്റെ അതിന്റെ ആക്ച്വൽ പ്രാക്ടീസ് വേർഷൻ വേറെന്നാന്ന് അറിയാം. എന്നിട്ടും പലതും നമ്മൾ അങ്ങനെ തന്നെ ഇപ്പോഴും ഫോളോ ചെയ്ത് പോകാറുണ്ട്. അതൊന്നും ചില ഇറഗുലാരിറ്റീസ് ഒന്നും കാണാറുമില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ പ്രൊക്ലമേഷൻ നടത്താണ്, ബീറ്റിംഗ് ഓഫ് ഡ്രം, ബീറ്റിംഗ് ഓഫ് ഡ്രം മാത്രമാണ് അത്, അതിനുവേണ്ടി നമ്മൾ ഇപ്പോഴും പൈസ അടയ്ക്കാറുണ്ട്, 100 രൂപ ഡണ്ടൻ ചാർജ് പറഞ്ഞു. ഞാൻ ഈ അടുത്ത കാലത്ത് അങ്ങനെ കൊട്ടി കാണുന്നത് എനിക്കൊന്ന് ഈ നമ്മുടെ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നുള്ള സിനിമയ്ക്ക് അത് മോഹൻലാലിന്റെ പ്രോപ്പർട്ടി ജപ്തി ചെയ്യുമ്പോഴാണ്. അതല്ലാതെ വേറെ എവിടെയും ഞാനത് കണ്ടിട്ടില്ല. ഇത് കൊട്ടുന്നില്ല എന്നുള്ള അറിയാം, എന്നാലും നമ്മൾ 100 രൂപ അടയ്ക്കുന്നില്ല. ഇപ്പൊ പണ്ട് ആരോ പറഞ്ഞിട്ടുണ്ട്, നമ്പി ശിവക്കിൽ സാറിന്റെ വീടിനടുത്ത് അങ്ങനെ ഒരു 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 ആളുണ്ട്, അയാള് അല്ലെ നിങ്ങളുടെ വീടിന്റെ കോടതിയിലേക്ക് വരുന്ന വഴിക്ക് ഒരാളുണ്ട്, അയാളുടെ ഈ കോടതിയിലെ ഈ ചെണ്ടമുട്ടുന്ന ആളായിരുന്നു. ഇപ്പൊ ചെണ്ടമുട്ടലൊന്നുമില്ല. ചെണ്ടമുട്ടുന്നത് അതൊരു പ്രഷറൈസിങ് ടാക്ടിക്സ് ആണ്. നാട്ടിലൊക്കെ ഇങ്ങനെ ചെണ്ടകുട്ടി അറിയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അയാളുടെ ഒരു ഒരു സമ്മർദ്ദമാണല്ലോ. അപ്പൊ അത് നമ്മൾ കൊടുക്കുന്നു, ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. അങ്ങനെ നടപടിയേ ഇല്ല, അങ്ങനെ ഒന്നും ചെയ്യുന്നുമില്ല. അതുപോലെ തന്നെ കോടതിയിൽ പിന്നെ ജഡ്ജ്മെന്റും ഡിഗ്രിയും, ഡേറ്റ് ഓഫ് ജഡ്ജ്മെന്റ്, ഡേറ്റ് ഓഫ് ഡിഗ്രി ഇസ് ഓൾസോ സം ഇമ്പോർട്ടൻസ്. ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പൊന്ന് പറഞ്ഞു വെക്കുന്നു, ജഡ്ജ്മെന്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ കണക്കാക്കുക? ജഡ്ജ്മെന്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജഡ്ജ്മെന്റ് എന്നാണോ ജഡ്ജ്മെന്റ് പ്രൊനൗൺസ് ചെയ്യുന്നത്, ആ ജഡ്ജ് അതാണ് ജഡ്ജ്മെന്റ് ഡേറ്റ്. വാട്ട്സ് ദ ഡേറ്റ് ഓഫ് ഡിഗ്രി? ഡേറ്റ് ഓഫ് ഡിഗ്രി ശ്രദ്ധിച്ചിട്ടുണ്ടോ? സെയിം ഡേറ്റ് ആയിരിക്കും അല്ലേ? ജഡ്ജ്മെന്റ് പ്രൊനൗൺസ് ചെയ്യുന്ന സമയത്ത് ഡിഗ്രി അവിടെ ഉണ്ടോ? ഡിഗ്രി പ്രൊനൗൺസ് ചെയ്യുന്ന അല്ല, ഡിഗ്രി വരുന്നുണ്ടോ? അത് അങ്ങനെയാണ് ധരിക്കുന്നത്. പണ്ടൊക്കെ ഒരു ഒരു ബിഫോർ 94, ഞാൻ 94 പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി, അതിനൊക്കെ മുമ്പൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു കേൾക്കുന്നത്. ഇപ്പൊ ഇവിടെ നിന്ന് കാണില്ല. ചില കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിഗ്രീസ് ഒക്കെ ഡ്രാഫ്റ്റ് ചെയ്യുന്ന അവസരത്തിൽ അത് കണ്ടസ്റ്റ് അഡ്വക്കേറ്റ്സും കൂടെ ഡിസ്കസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഈ ഡിഗ്രി ക്ലർക്ക്, ഡിഗ്രി ക്ലർക്കാണല്ലോ ഡ്രാഫ്റ്റ് ചെയ്ത്, ആ ഡ്രാഫ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടോ എന്നൊക്കെ വായിക്കാൻ വേണ്ടി നമുക്ക് തരുമായിരുന്നു. അതിനെവിടെയും പ്രൊവിഷൻ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചില പാർട്ടീഷൻ സൂട്ടിന് ഫൈനൽ ഡിഗ്രി ഒക്കെ ഡ്രാഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഷെയർസൊക്കെ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വന്നു പോകും. അവസാനം ഇത് വന്ന് കിട്ടിക്കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ അതിന്റെ കറക്ഷനും അമെൻമെന്റും ഒക്കെ ആയിട്ടുള്ള ആ കോംപ്ലിക്കേഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ്. വി നോ ദാറ്റ് ഫോർ ഫയലിംഗ് എ കോസ്റ്റ്ലി how many days time we are getting 7 days time is there as per the statute can file costly within 7 days from the date of pronouncing the judgment. Cost will also a part of degree. Cost will also there that cost that portion is also there in the degree. So 7 days time we are giving to the party to file or represent their costly cost allowed or disallowed, whatever it may be, we can file the cost list. 7 days time is provided. And after 7 days, only the decree can be prepared. But still, the decree is having the same date. It bears the same date of judgment. ഇത് നമുക്കറിയാം വ്യത്യാസമാണ്. ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട് നമുക്ക് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ അവിടെ ഉണ്ടാവും. പക്ഷേ പിന്നെ പ്രാക്ടിക്കലായിട്ട് ഉള്ള കാര്യം മറ്റൊന്നും ആവാം. ഈ ഒരു കാര്യം ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞത് നമുക്കറിയാം. സി വെൻ എ ഡിഗ്രീസ് പ്രൊനൗൺസ്, എ മണി ഡിഗ്രീസ് പ്രൊനൗൺസ് ആൻഡ് ബോത്ത് പാർട്ടീസ് ആർ വിത്തിൻ ദ പ്രിസൻസ്, നാല് ചുമരുകൾക്ക് ഉള്ളിലും പ്രസന്റ് ആയിരുന്നു ഫോർ ഹിയറിംഗ് ദ ഡിഗ്രി. ആൻഡ് ദർ ഇസ് എ പോസിബിലിറ്റി സോ ദാറ്റ് മണി ഡിഗ്രി ഇസ് പാസ്ഡ് ആൻഡ് ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ പാസിംഗ് ദ ഡിഗ്രി ദ കൺസേൺഡ് ഡിഗ്രി ഹോൾഡർ കൗൺസിൽ ഷുഡ് ഹാവ് ആൻഡ് സെഡ് ദാറ്റ് സി ദാറ്റ് ജഡ്ജ് ഈസ് ഹിയർ ഇൻ ദ കോർട്ട്, ദർ ഇസ് എവറി ചാൻസ് ടു ഫ്ലീ from the that or he's absconded to delay the execution of decree, so he may be arrested now itself. Rule 10 says, order 21, rule 10 or 11 or I think
ഞാൻ വലിയ ബുക്ക് എടുത്താലേ പേജ് മറിക്കാൻ റൂൾ 11 ഓറൽ ആപ്ലിക്കേഷൻ വേർ എ ഡിഗ്രീസ് ഫോർ പേയ്മെന്റ് ഓഫ് മണി ദ കോർട്ട് മേ comma on the oral application of the degree holder at the time of passing of the decree order immediate execution thereof by the arrest of the adjourned debtor prior to the preparation of the warrant if he is within the precincts of the court naalu chumargal kulil adheham present aanannengil he can be arrested അപ്പൊ ജഡ്ജ്മെന്റും ഡിഗ്രിയും ഒരുമിച്ചാണ് നമ്മൾ ഇന്റർപ്രിട്ടേഷൻ കൊടുക്കാം. നമുക്ക് പലപ്പോഴും ഇന്റർപ്രിട്ടേഷനെ സംബന്ധിച്ച് ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള വേണം എന്നൊക്കെയുള്ള ഒരുപാട് റൂളിങ്ങുകൾ വന്നിട്ടുണ്ട്. പലപ്പോഴും ചില കാര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. ഞാനിപ്പോ പറഞ്ഞത് ഒരു ഫോർ ആർഗ്യുമെന്റ്, ഇതൊരു ഒരു വലിയൊരു പാഠമോ വലിയൊരു കാര്യമൊന്നും അല്ല. ഇനിവേ നമ്മൾ ഈ രീതിയിൽ ഏതെങ്കിലും ഒരു വക്കീൽ നമുക്കൊരു പണി തന്നാല് നമ്മുടെ കക്ഷി കൂടിനുള്ളിൽ നിൽക്കുകയും അവനോട് ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യങ്ങൾ വന്നാൽ ചിലപ്പോൾ കോടതി ഒന്ന് കൺഫ്യൂസ് ചെയ്യാൻ ഉപയോഗിക്കാം. ദേർ ഓൾസോ സി ദ വേർഡ് യൂസ്ഡ് ഈസ് പാസിംഗ് ഓഫ് ദ ഡിഗ്രി. ഡിഗ്രിയാണ് പാസ്സാക്കേണ്ടത്, ജഡ്ജ്മെന്റ് അല്ല. ഡിഗ്രി പാസ്സാക്കണമല്ലേ, അല്ലെങ്കിൽ ഡിഗ്രി വരണമെങ്കിൽ സമയം അല്ല, ഡിഗ്രി ഡ്രാഫ്റ്റ് ചെയ്തിട്ടില്ല, കോസ്റ്റ് ലിസ്റ്റ് കൊടുത്തിട്ടില്ല ഒക്കെ എന്നുള്ളൊരു വാദങ്ങൾ ഉന്നയിക്കാം. അതുകൊണ്ട് ഞാൻ വെറുതെ പറഞ്ഞു മാത്രമുള്ളൂ, അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. എനിവേ റൂൾ 11 ഓറൽ ആപ്ലിക്കേഷൻ. സോ എനിവേ ഓറൽ ആപ്ലിക്കേഷൻ ക്യാൻ ഓൾസോ ബി മെയ്ഡ് ഈവൻ വിതൗട്ട് പ്രിപ്പയറിംഗ് എക്സിക്യൂഷൻ പെറ്റീഷൻ. Can all make a submission before the courts. ഇപ്പോ റൂൾ 11 പ്രകാരം ഒരു ഓറൽ ആപ്ലിക്കേഷൻ നടത്തി കഴിഞ്ഞാൽ you have to refer rule 286 crp. There what are the procedure to be followed? Ale tadanju vechu kodathi oru warrant draft cheythu warrant draft cheyunnodoppam thanne ministerial avarodu kodathile js nodu ee amount ethraya nu calculate. Anyway, that will be there under rule 286. Then thodakathi yan paranju pole ഡിഗ്രി എക്സിക്യൂട്ട് ചെയ്യുന്ന ഡിഗ്രി ആർക്കാണ് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുക? ഡെഫിനറ്റ്ലി ദ കോർട്ട് വിച്ച് പാസ് ദ ഡിഗ്രി. കോർട്ട് ഓഫ് ഫസ്റ്റ് ഇൻസ്റ്റൻസ് വെൻ ദ ഡിഗ്രി ഈസ് അഫേംഡ് ബൈ ദ അപ്പലേറ്റ് കോർട്ട് ദെൻ ഓൾസോ ദ കോർട്ട് ഓഫ് ഫസ്റ്റ് ഇൻസ്റ്റൻസ്. സപ്പോസ് ദ കോർട്ട് ഓഫ് ഫസ്റ്റ് ഇൻസ്റ്റൻസ് ഈസ് നോട്ട് ഇൻ എക്സിസ്റ്റൻസ് അറ്റ് ദ ടൈം സീ ആഫ്റ്റർ പാസിംഗ് ദ ഡിഗ്രി ആഫ്റ്റർ പാസിംഗ് ദ ഡിഗ്രി that court of first instance is not in existence. Some cases when the jurisdictions were decided by the high court, sometimes certain area will be excluded from the jurisdiction of some court. Appo aa court jurisdiction okka mari vannirikkam. Appo courtiki existence ipo illa engil courti vidhi paranja courti the court of first instance is not in existence, then the court which has got the jurisdiction to try the suits aa suit ippo try cheyan aarkano compete aarana compete aayittullu aa kodathikku ad execute cheyan court of first instance sees to it the court which would have jurisdiction to try the suit at the time of execution. So the time of it, sometimes when the decree was taken in appeal and second appeal and went up to high court or supreme court whatever it may be and come back and confirmed the judgment of the lower court or the court of first instance, at that time there may not be that court in existence. In such circumstances the court which court has to execute the decree that is decided എങ്ങനെയാണ്? ദ കോർട്ട് വിച്ച് ഹാവ് ജൂറിസ്ഡിക്ഷൻ ടു ട്രൈ ദ സൂട്ട് അറ്റ് ദാറ്റ് ജംഗ്ചർ ഈസ് ടു ബി കൺസിഡേർഡ്. സിമിലർലി സംടൈംസ് ദാറ്റ് ഇൻ ദ ജഡ്ജ്മെന്റ് ഇറ്റ്സെൽഫ് ഓർ ഇൻ ദ ഡിഗ്രി ഇറ്റ്സെൽഫ് ഇറ്റ് ഈസ് മെൻഷൻ ബൈ ദ കോർട്ട് ദാറ്റ് ഹു ഹാസ് ടു എക്സിക്യൂട്ട് ദ ഡിഗ്രി. For example, that Marad case, Supreme Court confirmed and a direction was given to demolish the construction, unauthorized construction, trespassing in that whatever we say that zone, a certain zone were decided and H2O and other flag, everything has to be demolished. നമ്മൾ ലൈവായിട്ട് കണ്ടതുമാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ വലിയ ഫ്ലാറ്റുകൾ തകർക്കുന്നത്. H2O ഒക്കെ വളരെ തകർന്നു വീഴുന്നുണ്ട്. See that who executed the order of the Supreme Court. Whether the High Court
whether the High Court directs any subordinate court to see that the order of the Supreme Court is seen executed. No. There are specific authorities decided or authorized to comply or execute the decree. That means the Chief Secretary of the State. Chief Secretary of the State has to execute the order of the Supreme Court. Not in all cases, but in that case it was authorized. Then in that case, it is authorized the secretary to see that all these unauthorized concession has to be demolished in that particular time limit. So where it says order rule 10 of order 21, application for execution, where the holder of the decree desires to execute it, he shall apply to the court which passed the decree or to the officer, if any, appointed in this behalf, or if the decree has been sent under the provisions hereinafter contained. Yes, yes. The holder of the decree can apply before the concerned officer or concerned court, whatever may be here. In such cases, a person is authorized, a person is designated to execute that decree. I think similarly, Rama Janmabhoomi case also, execution part is clearly mentioned. What is to be done, how it is to be executed. So, നമ്മള് അങ്ങനെ ചിന്തിക്കേണ്ട, എല്ലാം കോടതികളാണ് എക്സിക്യൂട്ട് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഇല്ല. സോ ഇൻ സം കേസസ് ക്യാൻ അപ്പോയിന്റ് സം അദർ ഓഫീസർ ടു സീ ദാറ്റ് ദീസ് ഡിക്രീസ് ആർ സീൻ എക്സിക്യൂട്ടഡ്. ഇൻ സം അദർ കേസസ് സംടൈംസ് എ ഡിഗ്രി ഹാസ് ടു ബി എക്സിക്യൂട്ടഡ് ഔട്ട്സൈഡ് ദ ജൂറിസ്ഡിക്ഷൻ ഓഫ് ദ കോർട്ട്. സപ്പോസ് ഇഫ് ദ ജെ ഡി ഇസ് resides or carries on his business outside the jurisdiction of the court, and he is having means, he has to be arrested. In such a case, everybody knows that the decree can be transferred to that court where the party resides, where the JD resides. The procedure is there, Section 39. Section 39 coupled with Rule 6 of Order 21 is also there. You can file an application, EP, and the prayer will be that this decree has to be transferred to such and such court. So definitely the transferee court is also getting power to execute the decree. The powers of the transferee court is also mentioned in section 42 section bahat ആകെ ബൈഹാട്ട് പഠിച്ച് കണ്ടിരിക്കുന്നത് ഒരാൾ മാത്രമേ ഉള്ളൂ. സി പി സി ഫുൾ ബൈഹാട്ട് പഠിച്ചിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പറയാം പിന്നെ. എനിവേ, 42 പവേഴ്സ് ഓഫ് ദ കോർട്ട് ഇൻ എക്സിക്യൂട്ടിംഗ് ട്രാൻസ്ഫർ ഡിഗ്രി. സോ ദ ട്രാൻസ്ഫറി കോർട്ട് ഈസ് ഓൾസോ ഗെറ്റിംഗ് ഓൾ ദ പവേഴ്സ് ഓഫ് ട്രാൻസ്ഫറർ കോർട്ട് എക്സെപ്റ്റ് ഇൻ സം ലിമിറ്റേഷൻസ് ആർ ദെയർ. When the decree is EP execution is moved by the transferee of the decree, etc. In normal case, and we are studying that all the powers of the transferor court is also vested with the transferee court. Transferee court is also having powers. So when a decree is transferred to another court having jurisdiction to execute it. For example, when the municipal court transferred a decree to Kuthurumba municipal court saying that the JD is residing there, when a summons or warrant is issued from that court and it is reported that he is residing within the jurisdiction of Peringatur or sometimes within the jurisdiction of the Thalassery municipal court, and it is reported by that the process server, then what be done? That transferee court, that Kuthurumba court, can transfer the decree from there to the nearest. See what we say that Thalassery municipal court can transfer it. They need not send back the decree to that court of first instance. That what section 39 says. 42 says. Section 42 says.
So the transferee court is getting all the powers of the transferor courts. That means they can do whatever things which can be done through the court of first instance. So it is transferred to, now it is the decree from Munsi Court Kuthurambadi is transferred to Munsi Court Thalassery. And if Thalassery seen that that person is jumped out of the jurisdiction and now shifted his business as well as place of residence to a court which is within the jurisdiction of Kundankulam some court in Thrissur or some other district, the Munsi Court Thalassery can transfer it. So in some court enikku oru oru ട്രാൻസ്ഫർ ആയി കഴിയുമ്പോൾ അവരുടെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ സംഭവം ഉടനെ തന്നെ നമുക്കൊരു ഒരു സബ്മിഷൻ പോലും നടത്താൻ പറ്റാത്ത ദിവസം തന്നെ സം കേസസ് ഓഫീസേഴ്സ് മേ നോട്ട് ഓർ ദ ഓഫീസ് മേ നോട്ട് ബി അവെയർ വിത്ത് ഓൾ ദീസ് പ്രൊവിഷൻ. സോ വി ആർ എന്റെ ഇന്റർനെറ്റ് കണക്ഷൻ എന്റെ സ്പീച്ചിലും ബ്രേക്ക് ആവുന്നുണ്ട്. അവിടെ ഇന്നത്തെ ഇടയ്ക്ക് സിമിലർലി ട്രാൻസ്ഫർ സെക്ഷൻ 39 ഞാൻ 42 ബാക്കോട്ട് നിന്നോട് 39 പ്രകാരം സി decree can be transferred. In some cases, the court can sui moto transfer it. These all things are mentioned in section 39. അതില് ഇമ്പോർട്ടന്റ് ആയ ഒരു ചെറിയൊരു കാര്യം മാത്രം പറഞ്ഞിട്ട് ഞാൻ മറ്റൊന്നിലേക്ക് പോവാണ്. സി സം കേസസ് നമുക്കറിയാം നമ്മുടെ പെക്യൂണ്ടി ജൂറിസ്ഡിക്ഷൻ ചേഞ്ച് ആയിക്കൊണ്ടിരുന്നത് റീസെന്റ് അല്ല 2013 10 lakh എൻഹാൻസ് ചെയ്തു. അതിനു മുമ്പ് 1 lakh വരെ ഉണ്ടായിരുന്നുള്ളൂ. After above 1 lakh, we have to approach sub-court Payyanur or sub-courts normally. Ibide njangalkku Payyanur. A decree is obtained from Payyanur and the decree value, amount of decree is around 5,000 or less than 10 lakh. In such cases also, you can apply before that court to transfer the decree to the Munsif court. You have to prefer the execution before a petition before the sub courts and get it transferred to the Munsif court. There also a clear provision in CPC, that is section 39 subsection 3. For the purpose of this section, a court shall deem to be a court of competent jurisdiction degree to which such a court would have jurisdiction to try the suits in which the decree was passed. So the jurisdiction is decided on the basis of on the date of presenting the execution application. It is not based on any other factors prior to that. Suit file ke samayathulla at the time of moving the application for transfer or at the time of filing the application for execution, the jurisdiction is decided. So a decree which was passed by a sub court and the decree till amount is less than 10 lakh can ask for the transfer of that decree to 2 of 39 section 39. There the says that the court which passed the decree may on its own motion send it for execution to any subordinate court. കോടതിക്ക് സ്വമേധയാ അയക്കാം സബോർഡിനേറ്റ് കോർട്ടിലേക്കുള്ളത്. സപ്പോസ് ഇതൊരു പലപ്പോഴും നമുക്ക് തോന്നുന്നു പയ്യന്നൂർ കോടതിയിൽ ജലീൽ സാറിൻ്റെ സമയത്ത് ഒരു പ്രശ്നം, അത് ഞാൻ ആപ്ലിക്കേഷൻ ഇല്ലാതെ തന്നെ സുമോട്ടോ ഇറ്റ് ക്യാൻ ബി ട്രാൻസ്ഫേർഡ്. നോ, ഇറ്റ് കനോട്ട് ബി സുമോട്ടോ ട്രാൻസ്ഫേർഡ് ഫ്രം എ സബ് കോർട്ട് ടു മുനിസിപ്പൽ കോർട്ട്. ബിക്കോസ് മുനിസിപ്പൽ കോർട്ട് ഈസ് നോട്ട് സബോർഡിനേറ്റ് ടു സബ് കോർട്ട്, ഇറ്റ് ഈസ് സബോർഡിനേറ്റ് ടു ഡിസ്ട്രിക്ട് കോർട്ട്. സെക്ഷൻ 3 സബോർഡിനേറ്റ്സ് ഓഫ് കോർട്ട്സ് മെൻഷൻ സെക്ഷൻ 3. അപ്പോൾ സബ്കോടതിക്ക് സിമോട്ടോ അയക്കാൻ പറ്റില്ല. എനിവേ ഓൺ ആപ്ലിക്കേഷൻ ക്യാൻ ബി ട്രാൻസ്ഫർ.
ഇവിടെ പലപ്പോഴും പല കേസിനും നമ്മൾ ഈ ഇതിന്റെ ടൈം ലിമിറ്റേഷൻ കൂടെ നോക്കിപ്പോ അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇത് ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. നമുക്കറിയാം ഡിഗ്രിയുടെ പീരീഡ് അതിന്റെ ലിമിറ്റേഷൻ പ്രകാരം 12 years ആണ്. ചില ബാങ്ക് സൂട്ടുകളിലൊക്കെ തന്നെ നമ്മൾ എത്രയോ കാലങ്ങൾ ഇങ്ങനെ ഇ പി കിടന്ന് കിടന്നിട്ടൊക്കെ 12 വർഷമൊക്കെ കഴിഞ്ഞു പോകുന്നുണ്ടാവും. ഇ പി പെൻഡിങ് അവിടെ ഉണ്ടെങ്കിൽ 12 വർഷം ഒരു പ്രശ്നമല്ല, അത് തുറന്നു പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ഒരിക്കലും ഒരു ഇ പി ക്ലോസ് ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പീരീഡ് വലിയൊരു പ്രശ്നമാണ്. ഒരു മണി ഡിഗ്രി അത് ട്രാൻസ്മിറ്റ് ചെയ്ത് അത് അവസാനം അയാളെ പിടിത്തം കിട്ടാതെ ആ ഡിഗ്രി സെൻഡ് ടു ദ ഒറിജിനൽ കോഡ്സ് അതിന്റെ ഒറിജിനൽ കോഡിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോൾ ഈ 12 വർഷം എന്നുള്ളത് വളരെ നിർണായകമായിട്ടുള്ള കാര്യമാണ്. കാരണം 12 വർഷത്തിനുള്ളിൽ തന്നെ നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഫയൽ ഓൾ ദീസ് ആപ്ലിക്കേഷൻ വിത്തിൻ 12 years. സപ്പോസ് ഇഫ് ദ ഡിഗ്രി ഈസ് ട്രാൻസ്ഫേർഡ് ടു അനദർ കോർട്ട് ഫോർ എക്സിക്യൂഷൻ, യു ആർ ഗെറ്റിംഗ് 6 months ടൈം ഫോർ ഫയലിംഗ് ആപ്ലിക്കേഷൻ ദെയർ. 6 മാസത്തിനുള്ളിൽ നമ്മൾ അവിടെ കൊടുത്താൽ മതി. പക്ഷെ ഈ 6 മാസത്തിനിടയ്ക്ക് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ 12 years ലാപ്സ്ഡ് ആയാൽ യു കനോട്ട് എക്സിക്യൂട്ട് ദാറ്റ് ഡിഗ്രി, ദാറ്റ് എക്സിക്യൂട്ട് ലിമിറ്റേഷൻസ് ബാർഡ് ബൈ ലിമിറ്റേഷൻ. സോ ഈവൻ ദെൻ യു ആർ ഗെറ്റിംഗ് 6 months ടൈം ഫോർ ഫയലിംഗ് ആൻ ആപ്ലിക്കേഷൻ ബിഫോർ ദ ട്രാൻസ്ഫറി കോഡ്സ്, ദാറ്റ് ഷുഡ് ഓൾസോ ബി ഫയൽഡ് വിത്തിൻ ലിമിറ്റേഷൻ. ആർട്ടിക്കിൾ 136 ലിമിറ്റേഷൻ ആക്ട് വരെ അതുപ്രകാരം കേരള ഹൈക്കോടതിയുടെ ഒരു റൂളിംഗ് 2003 AR 2003 Kerala 235 AR 2003 Kerala 235 there the you can go through that decision. There is an interesting factor where the decree is transferred and after that within 6 months application is filed before the transferee court, but during that time the limitation period contemplated under article 136 was over. അപ്പോ അതാണ് ആ വിധിയിൽ പറയുന്നത്. സെക്ഷൻ 39 ഞാൻ നേരത്തെ വായിച്ച സെക്ഷൻ 39 there is an amendment 4 is also added 2002 ile outside execute cheyan pattilla ennu korchu kuda specify cheythu parayunu. Then coming to 144A reciprocating territory, that's also very interesting aspects. Nammude ippozhathe present idile covid inde kaariyalla enna vachal ippo videshangalil okke thanne oru vaadu vidigal, whether it can be seen executed here or not, അങ്ങനത്തെ ഒരു പ്രോബ്ലം പലപ്പോഴും വരാറുണ്ട്. അപ്പോ അത് സംബന്ധിച്ചുള്ളതാണ് ഈ 44A. എക്സിക്യൂഷൻ ഓഫ് ഡിഗ്രീസ് പാസ്ഡ് ബൈ കോർട്സ് ഇൻ റെസിപ്രോക്കറേറ്റിംഗ് ടെറിറ്ററി വേറെ സർട്ടിഫൈഡ് കോപ്പി. ഈ റെസിപ്രോക്കറേറ്റിംഗ് ടെറിറ്ററി എന്താണെന്നുള്ള ആദ്യം മനസ്സിലാക്കണം. അത് ഡയറക്റ്റ് ആയിട്ട് അതിൽ പറയുന്നില്ല, അതിന്റെ എക്സ്പ്ലനേഷൻ അത്ര ഉള്ളത്. എന്താണ് ഈ റെസിപ്രോക്കറേറ്റിംഗ് ടെറിറ്ററി എന്ന് പറഞ്ഞത്? റെസിപ്രോക്കറേറ്റിംഗ് ടെറിറ്ററി മീൻസ് എനി കൺട്രി ഓർ ടെറിറ്ററി ഔട്ട്സൈഡ് ഇന്ത്യ വിച്ച് ദ സെൻട്രൽ ഗവൺമെന്റ് മേ ബൈ നോട്ടിഫിക്കേഷൻ ഇൻ ഒഫീഷ്യൽ ഗസറ്റ് ഡിക്ലെയർ ടു ബി എ റെസിപ്രോക്കറേറ്റിംഗ് ടെറിറ്ററി ഫോർ ദ പർപ്പസ് ഓഫ് ദിസ് സെക്ഷൻ ആൻഡ് സുപ്പീരിയർ കോർട്ട്. യെസ് ഫോർ സുപ്പീരിയർ കോർട്ട് which reference to any such territory means any means such a court as may be specified in the said notification. So reciprocating territory nokka parayumbodhe veliya veliya oru idonnum adane oru confusion undavundala court india ki porathulla court, but indian government or the central government has to identify or notify through notification that these courts are these countries are coming under this reciprocating territory. Recently I think 2000
2012 or 13, I think I'm not sure about that year, where certain Gulf countries are also comes under the purview of this reciprocating territory. So a judgment is passed by such a reciprocating territory can also be executed here. നേരത്തെ പറഞ്ഞ നോംസ് പ്രകാരം ഉള്ള കാര്യങ്ങളൊക്കെ ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇറ്റ് ക്യാൻ ഓൾസോ ബി എക്സിക്യൂട്ടഡ് ഹിയർ. സോ ദാറ്റ് ഡീറ്റെയിൽസ് ആർ ദർ ഇൻ സെക്ഷൻ 44A. അതൊക്കെ സെൽഫ് എക്സ്പ്ലനേറ്ററി ആണ്, ഞാൻ കൂടുതൽ പറയുന്നില്ല. എനിവേ അങ്ങനെയുള്ള ഡിഗ്രീസ് ഒക്കെ ചിലപ്പം വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഈ പറഞ്ഞ പോലെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനകത്ത് ഒരു സംശയം വേണ്ട. യു ക്യാൻ സെർച്ച് ഇൻ ഗൂഗിൾ ദാറ്റ് കൺട്രി ഈസ് കമ്മിങ് അണ്ടർ ദ പെർവ്യൂ ഓഫ് ദിസ് റെസിപ്രോക്കറേറ്റിംഗ് ടെറിട്ടറി. നമുക്ക് എന്തും ചോദിച്ചാൽ കിട്ടുന്ന ഒരു സംവിധാനമാണല്ലോ ഗൂഗിൾ. സോ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും റീസെന്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇന്ത്യ നോട്ടിഫൈ ചെയ്തിട്ടുള്ള ഏതൊക്കെയാണ് ഈ റെസിപ്രോക്കറേറ്റിംഗ് ടെറിട്ടറി എന്നുള്ളത്. സോ ചിലപ്പോൾ അവിടെ വക്കീൽമാർക്കൊക്കെ തന്നെ നമുക്ക് ഇവിടെ ഒരു ടൈപ്പ് നടത്തിയിട്ട് അവിടുന്ന് ഡിഗ്രിയൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് അത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ദെൻ 44, 46 പ്രസെപ്റ്റ്സ്, അതാ അതിനെ കുറിച്ച് കൂടുതൽ പറയേണ്ടത് വളരെ രസകരമാണ്. പക്ഷെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ വളരെ എളുപ്പമുള്ളതും ചെയ്യേണ്ടതുമായ ചില കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഒരു ഡിഗ്രി ഉണ്ട്, നമ്മൾ ഈ ഡിഗ്രി ട്രാൻസ്മിറ്റ് ചെയ്തിട്ട് വേറെ കോടതിയിലേക്ക് എത്തുമ്പോഴത്തേക്ക് അവിടുത്തെ പ്രോപ്പർട്ടിയൊക്കെ വിട്ടിട്ട് രക്ഷപ്പെടാൻ സാധ്യതയുള്ള കേസിനകത്ത് വി ക്യാൻ അറ്റാച്ച് എ പ്രോപ്പർട്ടി വിച്ച് ഇസ് സിറ്റുവേറ്റഡ് ഔട്ട്സൈഡ് ദ ജൂറിസ്ഡിക്ഷൻ ഓഫ് കോർട്ട് ഓഫ് ഫസ്റ്റ്. സോ ദാറ്റ് ഈസ് എക്സ്പ്ലെയിൻഡ് ഇൻ സെക്ഷൻ 46. So we can attach a property, we can ask for the attachment of a property outside the jurisdiction. Suppose if you want to attach the property which lies within the jurisdiction of some other courts, for example നേരത്തെ പറഞ്ഞ കൂത്തുപറമ്പ് കോടതിയുടെ പരിധിയിലുള്ള ഒരു പ്രോപ്പർട്ടി ഇവിടെ നിന്ന് എനിക്ക് അറ്റാച്ച് ചെയ്യാം, ഡിഗ്രി ഹോൾഡർ ക്യാൻ അറ്റാച്ച് ചെയ്യാം. ഈ ക്യാൻ ആസ്ക് ഫോർ ദ അറ്റാച്ച്മെന്റ് ഓഫ് ദ പ്രോപ്പർട്ടി by an order of the court of first instance. So that certificate will be sent to the other court and that court will attach the property. In that cases, after attachment, that's also very important. Otherwise, if the time period in mentioned in the in that statute as well as limitation, namukku chaladinonum ee section 5 application and illatha ore karyangal appo ivide nammal mattoru property attach cheyan vendi we are asking for the other courts or we are sending the order of attachment to some other courts and that court we are attaching the property through that court or the transferee courts, and in such cases within 2 months you have to apply before the other courts for the execution. If you are not filed an application within 2 months, in some cases you cannot file some reason, COVID reason ka ayidondu namukku paraya 2 months ullil enikku aa kodathi kunde application file aakkan vendi sadhichittilla, then I think the time can be extended. Ana oru ruling undu njan tharam evide evide. I think njan aa notes il paranjittundanna enikku thonunnu adile thangacha vakile aa note adile 44 il whether I have mentioned any citation. Yes, reciprocating territory is at UAE recently, that is on 17-1-2020. UAE is also coming in the list of reciprocating territory that is there. Then 46 I added a hyperlink. I don't know it's whether it is working or not. Anyway, I'll give you the citation later. Okay, yes. I'll give you the citation later. Okay, there the Kalai court says that the time can be, if you are not able to file the EP before the transferee court within 2 months in the case of presets, it can be condoned. Then
47 is a seen that very small section, but includes but it include a larger area when execution is concerned. Execution 47, what are the questions to be considered or by the executing courts? Questions to be determined by the court executing a decree. Here normally you see that some dispute may arise. In some cases the JD is no more and the decree has to be executed against the LRs, legal representatives of the judgment debtor. And some of them may contend that I am not a legal heir. Some may contend that see, we are not aware about the proceedings against so and so, and he is defendant or whatever, maybe he is no more. Even prior to the passing of the decree itself, his legal heirs are not implicated in the suit. Such contentions may arise during execution. In some cases, a money decree, some amount was paid in excess. He was regularly paying 5,000 and the party is also paying that amount to the council and he is remitting the amount in court continuously for several percentage. And finally, when the calculation statement filed, 20,000 more is paid by this respondent in excess. He wanted to get back that money for some, that means some dispute regarding that payment or satisfaction. All these questions has to be considered by the court executing the decree under section 47. It has to be considered by the executing courts. You need not, if you are paid an excess amount in the decree, excess amount is remitted before the courts and you want to get back that amount, you need not file any separate suit. That money comes in the hands of the decree holder, so he is not returning that amount. And he file a separate suit for that? Not necessary. He can file an application under section 47, making all the details through a verified petition. So whether the parties to the suit, whether these persons are the legal representatives of the suit, JD, these old factors, even some cases degree holder, that's also, these old factors are to be considered by that executing courts under section 47. Or wider scope for this section was given by Kerala High Court in 2010. That it was connected with Rule 66 under Order 21. When, what are the irregularities, pre-sale irregularities and post-sale irregularities? In that case was discussed in 2010. I think AGM Construction versus Shibu Kumar. Very important as far as law students are concerned or those who are preparing for judicial exams. AGM Construction versus Shibu Kumar, 2010 4 KLT, page number 189. Very important ruling. അത് ഞാൻ ഓർഡർ 21 വരുമ്പോൾ കൂടുതൽ വിശദമായിട്ട് അതിനെ കുറിച്ച് പറയാം. എനിവേ 47 സംബന്ധിച്ച് പറയുമ്പോൾ ഒരു കുറച്ച് കാര്യം മാത്രം പറഞ്ഞിരുന്നു. കാരണം പ്രീ സെയിൽ ഇറഗുലാരിറ്റീസ് ആൻഡ് പോസ്റ്റ് സെയിൽ ഇറഗുലാരിറ്റീസ് ദാറ്റ് ഡിഫറൻസ് ഓർ ദ ലൈൻ ഡ്രോൺ ഇൻ ബിറ്റ്വീൻ ദം ഇൻ ദിസ് കേസ് ആൻഡ് ഓൾസോ ഐ തിങ്ക് ദാറ്റ് റെസ് ജുഡിക്കേറ്റ് ഇറ്റ്സ് നോട്ട് ഓക്കെ. So when sale conducted in past the, as a part of execution of a decree and the
judgment debtor can take the contention that some irregularities are there. So what are the irregularities which has to be challenged under section 47, and what are the irregularities under other provisions which was clearly narrated in this ruling? Yan ada 21 in the part il varumbo kududal visamaga. Anyway, 47 de application 47 il etra mathram adu edakke karyangale 47 lude challenge cheyam ennulla karyangala aa ruling il parayunnathu. In some cases any execution court leader powers nattu parayunna oru karyathu adu nerthe vittu poyadana. It can court can also appoint a commission to identify the property. Then oru 90-kalkku munpu 80-kalkku 80-kalil okka thanne oru vaadu suitukal kandirikkunnana palaya cases kandirikkunnana annonu ee identity problem onnu villi karyavayittu onnu contention edukilla innaanu nammude vaadangal endha paraya property thirichariyathilla adine boundary illa this is not in the possession of the plaintiff etc etc agane valiya valiya vaadangal okku. അപ്പോൾ ഇപ്പോൾ ഈ എല്ലാ കേസിനകത്ത് നമ്മുടെ അത് കമ്മീഷൻ ഉണ്ടാവും, കമ്മീഷൻ പോയി വസ്തു പരിശോധിച്ചിട്ടുണ്ടാവും. ബട്ട് ഏർലിയർ ഇൻ റെയർ കേസസ് കമ്മീഷൻ വാസ് ഡെപ്യൂട്ടഡ് ടു ഐഡന്റിഫൈ ദ പ്രോപ്പർട്ടി. ബട്ട് ഇൻ ലേറ്റർ സ്റ്റേജ് അറ്റ് ദ ടൈം ഓഫ് എക്സിക്യൂട്ടിംഗ് ദ ഡിഗ്രി ഓർ സം വയലേഷൻ ഇസ് ഡൺ ബൈ ദ ജഡ്ജ്മെന്റ് ഡെറ്റർ, ദെൻ വെൻ വി ആർ ഫയലിംഗ് ആപ്ലിക്കേഷൻ ഫോർ അറസ്റ്റ് or taking some coercive steps, the property has to be identified. So during execution proceedings also, the executing court can depute a commissioner. That is decided by Kerala High Court, which is reported in KLT 2004-1 short note 85. Even the executing court can examine the nullity of the decree also. If when a decree is a nullity, a court is not having jurisdiction at all. Or a decree is passed against the suit is filed against a dead person. So nullity. So in such cases, whether the decree is a nullity or not, that can also be considered or can be examined by the court of the executing court. That is also decided 2015-4 KHSC 728. Nullity of the decree can also be examined by the executing court. India Cement Capital case ilana nu paranjirikkunnu. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ 47-നകത്ത് പറയാന്ന് പറഞ്ഞൊരു കാര്യം, പർച്ചേസർ ആൻ ഓപ്ഷൻ പർച്ചേസർ ഈസ് ഓൾസോ എ പാർട്ടി ടു ദ പ്രൊസീഡിങ്സ്. സോ ഹു ആർ പാർട്ടീസ് ടു ദ പ്രൊസീഡിങ്സ് വിച്ച് വാസ് റീസെന്റ്ലി ഇൻസേർട്ടഡ് ബൈ അവർ അമെൻമെന്റ് 2002 അമെൻമെന്റ് എക്സ്പ്ലനേഷൻ 2 of section 47. That was an amendment that explanation was added in the 1990s as a 1977, not by 2002 amendment. I'm sorry, that was inserted by amendment just made in the year 1976, that is with effect of 1/2/1977. For the purpose of this section, that is I'm reading section 47 explanation 2. For the purpose of this section, a purchaser of property at a sale in execution of a decree shall be deemed to be a party in the suits in which the decree is passed. Yes, all question relating to delivery of possession of such a property to such a purchaser or his representative shall be deemed to be a question relating to the execution, discharge or satisfaction of the decree within the meaning of the section. This is a wonderful situation which was created by adding this explanation to section 47. Because see, till that
till then there was the auction purchaser is not a party to the suit. ഇത് ഒരുപാട് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഡിസിഷൻസ് വരുത്തിയിട്ടുണ്ട് സുപ്രീം കോടതി വരെയുള്ള കാര്യങ്ങളിലാണ്. അതുകൊണ്ടാണ് ഈ എക്സ്പ്ലനേഷൻ 42 സോറി 47 ഈ എക്സ്പ്ലനേഷൻ 2 ആയിട്ട് 77 കൂട്ടിച്ചേർക്കാൻ തന്നെ കാരണം. കൂട്ടിച്ചേർത്തതിന് ശേഷവും എനിക്ക് തോന്നുന്നു ഇത് മറികടന്ന് അല്ലെങ്കിൽ ഇതിനെ ഗൗനിക്കാതെ പ്രാധാന്യം കൊടുക്കാതെയും ഒരുപാട് വിധികൾ വന്നിട്ടുണ്ട്. അതായത് സി പർച്ചേസർ നമുക്കറിയാം ലിമിറ്റേഷൻ ആക്ട് 134 ലിമിറ്റേഷൻ 134 ആർട്ടിക്കിൾ സോറി ആർട്ടിക്കിൾ 134 എക്സ്ക്യൂസ് ഞാനത് 134 ആർട്ടിക്കിൾ 134 For delivery of possession by purchaser of immovable property at a sale in execution of a decree. Suppose if the property which was purchased by an auction purchaser through the in an execution proceedings, he has not applied for, he has to apply for delivery of the property within 1 year. Within 1 year, when the sale became absolute. When the sale became absolute, normally he has to file application within 1 year. That section says that. But suppose he is not filing an application within 1 year. Okay, thank you. 134. Yes, if not filed within 1 year, what is the option available for him? Whether he can file a separate suit, whether he can file a separate suit for declaring his title, recovering the property, and also for an injunction to restrain another person from trespassing in the property. With all these three prayers, whether he can file a separate suit. I think till this amendment, to section 47 or incorporating explanation 2, it is possible. But you see that section 47 day explanation odu koodite for the purpose of this section, purchaser of the property at a sale execution of a decree shall deemed to be a party to the suit in which the decree is passed, and all question relating to and the B, the explanation, all question relating to the delivery of possession of such a property to such a purchaser or his representative shall be deemed to be questions relating to the execution, discharge and satisfaction of the decree. That is within the meaning of section 47. So for getting delivery of the property, he has to resort Section 47. So he has to file a separate application under Section 47 to get the property delivered. He cannot file a separate suit. This question was discussed elaborately, and I think several rulings which you can see that some difference of opinions were expressed by certain judges. Still, I think Shankaran sir also highlighted that decision, that is thing, and then citation audio which is in the notes that are in the 23-24 site. Page number. Yes. Even prior to the amendment,
Supreme Court has rightly pointed out that the auction purchaser has to resort Section 47. That is a report AR 1973, Supreme Court 2423. AR 1973, Supreme Court 2423. இது ஒருவாடு காலத்து எனக்கு ஒன்று ரீசெண்ட் ஆயிட்டு உள்ள 2019 வரை இது ரெஃபர் செய்துட்டு இப்போ சூட்டு கொடுக்க பற்றும் ஒரு விதி அடுத்த காலத்துண்டு 2017 மட்டோ உண்டு சூட்டு கொடுக்க சூட்டு நிற்கும் காரியங்கள் பண்ணிட்டு ആ സൂട്ട് കൊടുക്കാൻ പറ്റും എന്ന് പറയുന്നതിനകത്ത് ഞാൻ മുമ്പത്തെ ഒരു ക്ലാസ്സിൽ ലിമിറ്റേഷൻ സമയത്ത് ഞാൻ പറയണ്ടായി അതിൽ ഈ സൈറ്റേഷൻ കാണാതെ പോയി നിൽക്കാം. ആക്ച്വലി ഇതിനെ കുറിച്ചൊരു പരാമർശം ഉണ്ടെന്നുള്ളതല്ലാതെ ഈ 47 ഇമ്പോർട്ടൻസ് ഡിസ്കസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ അത് റിലേ ചെയ്യാതെയാണ് 2017 റൂളിംഗ് 134 വന്നിട്ടുള്ളത്. 134 ഇനിവേ ആ സൈറ്റേഷൻ ഞാൻ തരാം, സൈറ്റേഷൻ ഞാൻ തരാം. എനിവേ ഇത് ഈ ഈ എക്സിക്യൂട്ടിംഗ് എക്സിക്യൂട്ട് സോറി ഓപ്ഷൻ പർച്ചേസർ ഈസ് ഓൾസോ കംസ് വിത്ത് ഇൻ ദ പെർവ്യൂ ഓഫ് സെക്ഷൻ 47. ദെൻ മോഡ് ഓഫ് എക്സിക്യൂഷൻ that is mentioned in section 51, in what way a decree has to be executed. There are 5 modes mentioned in section 51. By delivery of the property, specifically decree, by attachment and sale, or by sale without attachment of any property, by arrest and detention in prison, by appointing a receiver, such other manner as the nature of the relief രീതിയിലാണ് അത് എക്സിക്യൂട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രീതി പ്രകാരം. ഇതില് പറയുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കാവുക, നമ്മൾ അതിന്റെ സൈറ്റേഷൻ ഞാൻ വരുന്ന വഴിക്ക് തരുന്നുണ്ട്. ബൈ അറ്റാച്ച്മെന്റ് ആൻഡ് സെയിൽ ഓർ ബൈ by sale without attachment of any property. In some cases, even without attaching the property can also be put for sale. Adu onnu parayan vendana, adu edana edilana adu adine application varundo ennulla yan pinidu parayam. Indrana property attach cheyyundathu, attach cheyada vilpana nadathi kenjal whether the sale become invalid or any irregularities there, what are the cases in which attachment is not required. In all cases, the property need not be attached before putting the same for sale. Okay, anyway, the modes of execution is mentioned in section 51. So, in continuation to that, execution by arrest and detention is also mentioned in section 51. If the judgment debtor in pursuance to the decree for payment of money can be ordered under the following section 51, that the judgment debtor with the objects of or effect of obstructing or delaying the execution of the decree is likely to abscond or leave the local limits of the jurisdiction of the court, then second, the judgment debtor with the objects of or effect of obstructing or delaying the execution of the decree has, after the institution of the suit, dishonestly transferred, concealed, removed any part of his property or committed any other act of bad faith in relation of his property. In all such cases, the property, the person can be arrested. Here the interesting aspect is that if after filing of the suit, the defendant has transferred, sold his house and or the house to a third party, and unfortunately the suit was decreed against him and a money decree was passed and a decree for execution was preferred by the decree holder, and he produced the EC showing that see after or the during the pendency of the suit the defendant has transferred his property,
the defendant has transferred his property during the pendency of the suit, and it was evidenced by the EC. It is clear that he has transferred his property. That the contention of the decree holder is that this is to defeat or delay the execution or the defeat the creditor. So he has to be arrested. In such circumstances, see what are the contentions can be raised by the JAD. What protection is available for this JAD? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ പലപ്പോഴും ചിലപ്പം വിട്ടുപോകുന്നത് കാരണം വെച്ചാൽ ഇങ്ങനെ അയാൾ ട്രാൻസ്ഫർ അയാളുടെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന ഈസിയും കൊണ്ടുവന്നിരിക്കുന്നു, ചിലപ്പോൾ അതിന്റെ ഡോക്യുമെന്റ് തന്നെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കും. സംടൈംസ് ഡോക്യുമെന്റ് ഇറ്റ് സെൽഫ് ഹാസ് ബി പ്രൊഡ്യൂസ് ബിഫോർ ദ കോർട്ട് ടു ഷോ ദാറ്റ് ഹീസ് ട്രാൻസ്ഫേർഡ് ദ പ്രോപ്പർട്ടി. ഒന്നും പറയാനില്ല അവരോട്. അപ്പൊ നമ്മൾ അന്നേരം ഹെൽപ്ലെസ് ആവുമെന്ന് ചിന്തിക്കരുത്. അവിടെ ചിലപ്പോൾ വേറെ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ ഒരു സഹായം എത്താം. Section 60, there are certain items are stripped off by the statute from attaching. Suppose if the so-called house is the only house belong to this person and the land appertaining to that house he sold, which comes under the exclusionary clause which is mentioned in section 60, section 61c, one seal padu property aanu kerudha 60 il section 60 il one seal padu property aanu he has transferred. Nammal verify cheyanam one seal padu property aanu ayal transfer cheythathu engil that transfer kondu namak the degree holder cannot say that this transfer is made to defeat or delay the execution. Cannot be. Yan parayunnathu manasilavum thonnu adayathu 60 one seal paranjirikkunna protection endakkana one seal for house and other building with the materials and the sites thereof and the land immediately appertaining thereto and necessary for their enjoyment belongs to an agriculturist or a laborer or a domestic servant and occupied by him is excluded from attachments. He might have transferred his 5 cents of property and a small hut therein, being an agriculturist and being a laborer or a house or a domestic servant to meet some other necessities. He might have sold that property. അത് ഡിഗ്രി ഹോൾഡർക്ക് ഇവിടെ ഡിഗ്രി ഡിഫീറ്റ് ചെയ്യാനാണെന്നുള്ള കണ്ടൻഷൻ എടുക്കാൻ പറ്റുമോ? പറ്റില്ല. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അയാൾ പ്രോപ്പർട്ടി ട്രാൻസ്ഫർ ചെയ്താണെന്ന് ചിലപ്പോൾ അയാൾ അറസ്റ്റ് വരും. സോ വാട്ട് എവർ തിങ്സ് വിച്ച് ആർ എക്സംപ്റ്റഡ് ഫ്രം അറ്റാച്ച്മെന്റ്സ് അതൊന്നും ഈ ട്രാൻസ്ഫറിനുള്ളിൽ വരുന്ന കാര്യങ്ങളല്ല. Then detention, ഞാൻ അതിനെ കുറിച്ച് കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ഡിറ്റൻഷൻ എത്ര പീരീഡ് വേണമെങ്കിൽ ഡിറ്റൈൻ ചെയ്യാം എന്നുള്ളതൊക്കെ തന്നെ അതിൽ പറയുന്നുണ്ട്. റീസെന്റ് ആയിട്ടുള്ള ആ അമെൻമെന്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. 5,000 rupees വരെയുള്ളതാണെന്നുണ്ടെങ്കിൽ 3 months, സോറി 5,000 above എക്സീഡിങ് 5,000 ആണെങ്കിൽ 3 months, ബിലോ ആണെന്നുണ്ടെങ്കിൽ 6 weeks എക്സെട്രാ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ. 1A 58 1A പറയുന്നത് if the amount is less than 2,000 he cannot be put in jail, he cannot be detained. നമീസിൻ സാർ, ഞാൻ സാർ വരുന്നതിന് മുമ്പ് പറ സാർ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ആ കാര്യം ഡിസ്കസ് ചെയ്തിരുന്നതുകൊണ്ട് ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. സോ ഇഫ് ദ എമൗണ്ട് ഈസ് ലെസ് ദാൻ 2,000 ദർ ഓൾസോ അക്കോർഡിംഗ് ടു മീ ആൻഡ് ആസ് പെർ ദ സ്റ്റാറ്റ്യൂട്ട് ഐ ബിലീവ് ദാറ്റ് ഹി കാൻ ബി അറസ്റ്റഡ് ബട്ട് കനോട്ട് ബി ഡിറ്റെയിൻഡ് ഇൻ ജയിൽ. And here another important aspect is that here, see, a person who is in jail, for more than 3 years in connection with a conviction, made by a magistrate, judicial magistrate, CRPC,
മൂന്ന് വർഷമായിട്ട് ആൾ ജയിലിൽ കിടക്കുന്ന അല്ലെങ്കിൽ മൂന്ന് വർഷത്തിൽ കൂടുതൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരാള് ദ സെയിം പേഴ്സൺ ഈസ് എ ഡിഗ്രി ജഡ്ജ്മെന്റ് ഡെറ്റർ ഇൻ എ സിവിൽ പ്രൊസീഡിംഗ്സ് he can be detained in civil prison in connection with the execution of a money decree, whether he can be transferred from the criminal jail to a civil jail. There you can refer section 417 CRPC. If a person who is undergoing imprisonment in criminal case for more than 3 years need not suffer civil imprisonment if removed from civil jail. Okay, appo adinathu CRPC adonu petta nokki kalaya. Three years have elapsed since he was removed to the criminal jail, in which case he shall be deemed to have been released from the civil jail under section 58 of the civil procedure code or section 23 of provincial insolvency act. So if a person undergoing imprisonment in a civil jail, a person undergoing imprisonment in a civil jail is transferred from the civil jail to a criminal jail in connection with the execution of, as a part of execution of sentence, he need not, after completion of his imprisonment in the criminal jail, he need not come back to the civil jail. Civil jail ഒരാളെ ഒരു മൂന്ന് മാസത്തേക്ക് അയാൾ പുറത്തെ സബ്സിസ്റ്റൻസ് ബത്തെ അടച്ചിട്ടുണ്ട്, ഡിപ്പോസിറ്റഡ് ബൈ ദ ഡിഗ്രി ഹോൾഡർ. മീൻ വയൽ ഇറ്റ്സ് എ പാർട്ട് ഓഫ് കേസിനകത്തുള്ള സെന്റൻസിന്റെ ഭാഗമായിട്ട് അയാളെ ക്രിമിനൽ ജയിലിലേക്ക് മാറ്റുക, ആ സാഹചര്യം മനസ്സിലാവും തോന്നുന്നു. അതായത് മൂന്ന് മാസം സിവിൽ ജയിലില് ശിക്ഷ അനുഭവിക്കുവാൻ വേണ്ടിയിട്ട് സിവിൽ ജയിലിലേക്ക് അയച്ച ഒരാള്, അതിൽ ഒരു മാസത്തെ സബ്സിസ്റ്റൻസ് അലവൻസ്, നമ്മളെ സബ്സിസ്റ്റൻസ് അലവൻസ് 1 മന്ത്ലിയിലേക്കുള്ള പേജ് ഉണ്ടുള്ളൂ, അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത മാസം വീണ്ടും അടയ്ക്കുകയും ചെയ്യാം. അപ്പൊ ആദ്യത്തെ മാസം നമ്മൾ അടയ്ക്കുകയും ചെയ്തു. അപ്പൊ ആഫ്റ്റർ 1 week ഓഫ് സിവിൽ ഇംപ്രിസൺമെന്റ് ഹി വാസ് റിമൂവ്ഡ് ടു ക്രിമിനൽ ജയിൽ ഇൻ കണക്ഷൻ വിത്ത് ദ സെന്റൻസ് പാസ്ഡ് ഇൻ എ ക്രിമിനൽ കേസ് ആൻഡ് ഹി വാസ് അണ്ടർഗോൺ 3 years ഇംപ്രിസൺമെന്റ് ദേർ. അയാൾക്ക് പിന്നെ വീണ്ടും വന്നിട്ട് ഇവിടെ വന്നിട്ട് സിവിൽ ജയിലിൽ കിടന്നിട്ട് ഇവിടുത്തെ ബാക്കി കാര്യം കിടക്കേണ്ട ആവശ്യമില്ല. ദാറ്റ് ഈസ് crux of that section 417. Apo cpc and crpc tamil cpc crpc tamilla link aanu adu oru oru 417 prakaram ithin adu enikku thonu ee 417 incorporate cheyirikkunnathu 417 that 72 allo alla anyway that not much important anyway 17 prakaram he need not come back to the civil jail. Then what are the grounds under which a person has to be released from the civil jail? Adakke al parayna 59 ku parayunnunde. Then property from attachment and all I section 60 le ella karyangalum njan parayunnilla, adu oru vaadu oru ഫാക്ടേഴ്സിന്റെ മുകളിലും ഒരുപാട് റൂളിങ്ങുകളൊക്കെയാണ്, ഒരുപാട് റൂളിങ്ങുകളാണ്. ആ റൂളിങ്ങുകളൊക്കെ തന്നെ ചിലതൊക്കെ വളരെയേറെ പ്രാധാന്യമുള്ളതാണ്, അപ്പം മറ്റുള്ളത് പ്രാധാന്യം ഇല്ല എന്നുള്ളതല്ല, പക്ഷെ നമുക്ക് അത്രമാത്രം ഡെയിലി യൂസിൽ വരുന്നില്ല. എനിവേ ഞാൻ നേരത്തെ പറഞ്ഞ സെക്ഷൻ 60(1) 60(1) സി, ദാറ്റ്സ് ഓൾസോ വെരി ഇമ്പോർട്ടൻറ്റ്. നമ്മൾ പലപ്പോഴും ആ കണ്ടൻഷൻ എടുക്കുമ്പോൾ കൗണ്ടറിനകത്ത് പ്രോപ്പർട്ടി ഉണ്ട് എന്നൊക്കെയുള്ള വാദം എടുക്കുമ്പോൾ പലപ്പോഴും ആളുകൾ പറയാൻ വിട്ടുപോയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട് ചില കേസിനകത്ത്. അതായത്
the house and the other building which the materials and the sites thereof and the land immediately appertain thereto and necessary for their enjoyment belong to an agriculturist. Agriculturist in the case nathu mathrame ee paranjirikkunna section c le exemption pattullu 77 la amendment lode kooti cherthirikkunna valare important aayittulla oru provision aanu. So agriculturist, house servants and labor, agricultural laborers alone, agricultural laborers alone are excluded. അപ്പൊ നമ്മൾ ആ കൗണ്ടറിനകത്ത് ഇയാൾ എങ്ങനെയാണുള്ള ഒരു ആളാണ് എന്നുള്ള വാദമില്ലാതെ ദിസ് ഈസ് ദ ഓൺലി പ്രോപ്പർട്ടി ഓൺലി ഹൗസ് വേർ ഇൻ ഐ എം റിസൈഡിംഗ് എന്നുള്ള വാദം മാത്രമേ പറഞ്ഞാൽ പോരാ. സി ഹാവ് ടു റൈറ്റ്ലി പോയിന്റ് ഔട്ട് ദാറ്റ് ഹീസ് എൻ അഗ്രികൾച്ചറിസ്റ്റ്, ഈസ് എൻ അഗ്രികൾച്ചറിസ്റ്റ്, അഗ്രികൾച്ചറിസ്റ്റ് ആൻ അഗ്രികൾച്ചറിസ്റ്റ്. അത് കൃത്യമായിട്ട് എക്സ്പ്ലനേഷൻ ഫൈവിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അത് നോക്കണം. ഫോർ ദ പർപ്പസ് ഓഫ് ദിസ് പ്രൊവിഷ്യോ ദി എക്സ്പ്രഷൻ അഗ്രികൾച്ചറിസ്റ്റ് മീൻസ് എ പേഴ്സൺ ഹു കൾട്ടിവേറ്റ്സ് ലാൻഡ് personally and who depends for his livelihood mainly on the income from agricultural lands, whether as owner, tenant, partner or agricultural laborer. Idil wide connotation ulla oru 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 explanation aanu ee paranjirik agriculturiste kurichu koduthirikkunnathu. So he is solely depending alla, is mainly depending. നമ്മൾ നേരെ ഡിപ്പെൻഡൻസിയെ കുറിച്ചൊക്കെ ആർ സി പിക്കകത്ത് രാമൻ വക്കീലിന്റെ ക്ലാസ്സിനകത്ത് നമുക്ക് കേൾക്കുന്നുണ്ട്, എന്താ അഥവാ ആ സോൾലിയും മെയിൻലി ഒക്കെ നമ്മൾ അവിടെ കേട്ടില്ല. സോ ഹിയർ ദ വേർഡ് യൂസ് ഇസ് മെയിൻലി ഇസ് നോട്ട് സോൾലി. സോ ആ വാദങ്ങളൊക്കെ ഈ പറഞ്ഞ രീതിയിൽ കൗണ്ടറിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. സോ വി ആൻ അഗ്രികൾച്ചർ ലേബർ, പിന്നെ ഒരുപാട് കാര്യങ്ങൾ എക്സ്ക്ലൂഡ് ചെയ്ത് പോയിട്ടുണ്ട്, എക്സ്ക്ലൂഡ് ചെയ്തിട്ടുണ്ട്, സ്ട്രിപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട് ഈ സെക്ഷൻ 60. പക്ഷേ ഇതിലൊരു കാര്യം കൂടെ നമുക്ക് അറിയാനുണ്ട്. Suppose if the house, the only house of an agriculturist is mortgaged to a bank, only house and the land appertaining to or the land which was required for its enjoyment is mortgaged, and order 34, a decree is passed under order 34, equitable mortgage is based on an equitable mortgage, a decree was passed, and while executing that decree, whether the this agriculturist or the poor laborer can take such a contention that this property cannot be cannot be attached, which is excluded under section 61c. Kindly refer this citation 2007 3 KLT, page number 58 5H. The same ruling, the citation different, 2003 KHSE also. That 2003 KHSE, page number 35. In all these cases, prior to that, 1988, AR 1988, Kerala, 311 at 313, AR 1988 Kerala 311 at 313, KK Lakshmi versus SBT, it was stated that mortgage decree they cannot take the contention that the property is exempted, it's an exempted property. Okay, regarding the salary, etc., etc., it is there. Otherwise, dispersing officer is something that I never and the chair normally never discuss. All that I will be done. I will not go into details. I will not go into. One thing regarding this section 60, let us see. Suppose there is a separate agreement between the degree holder and the judgment debtor, saying that if a decree is passed, if I am failed to pay this amount and you approach the court and obtain a decree, you can execute the decree by selling my house. There is an agreement between the decree holder and the judgment debtor, the plaintiff and defendant. Even prior to the suit,
while entering into or executing the promenade or giving the check or whatever it may be, there is a stipulation in the agreement that if I fail to pay the amount, you can get a decree executed through courts. And while executing, you can get a decree from the court, a money decree from the court, and at the same time, you can execute the decree by putting my property, my house for sale, whether such an agreement is valid. In the agreement, parayunnunde, ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീടും സ്ഥലവും ബാധ്യതപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ വീടും സ്ഥലവും ഇതിനകത്ത് ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കോടതിയിലൂടെ വിറ്റ് വാങ്ങാം. ആൻഡ് അറ്റ് എ ലേറ്റസ്റ്റ് സ്റ്റേജ് ആഫ്റ്റർ പാസിംഗ് ദ മണി ഡിഗ്രി, വെൻ ദ ഡിഗ്രി ഇസ് ബ്രോട്ട് ബിഫോർ ദ എക്സിക്യൂട്ടിംഗ് കോർട്ട് ആൻഡ് ദ ഡിഗ്രി ഹോൾഡർ സോട്ട് ഫോർ ദ സെയിൽ ഓഫ് ദോട്ട് ഫോർ ദ സെയിൽ ഓഫ് ദിസ് സ്മോൾ ഹൗസ് ആൻഡ് ലാൻഡ് അപ്പാർട്ട്മെന്റ് ടു വിച്ച് ദാറ്റ് ടൈം ദ ഡിഫൻഡന്റ് ഓർ ദ ജഡി ടുക്ക് എ കൺവെൻഷൻ ദാറ്റ് See, this is exempted. This is exempted under Section 60. Whether it is valid, whether the terms in the contract is valid, whether the defendant or the JD can take such a contention. See here, the section clearly answers that. We need not go for any citation. 61A. Notwithstanding anything contained in any other law for the time being force, an agreement by which a person agrees to waive the benefit of any exemption under this section shall be void. So if an agreement is entered between the parties to waive the exemption, that's void. So even then such an agreement is drafted or entered between the parties, the JD can take such a contention that this property has to be excluded from attachments. Then then 60, then up to 74 it was connected with the execution, but I think there are relevancy to discuss in a class, I think. Okay, resistance to execution, that also will come under Order 21. Then satisfaction of a decree, how it is to be made. ഫാമിലി ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്ക് ഫാമിലി ലോയൽ ക്ലാസ് നമുക്ക് നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യമാണ് ഈ റെസ്റ്റിറ്റ്യൂഷൻ പാസ് അഗൈൻസ്റ്റ് എ വൈഫ് ആൻഡ് എ വൈഫ് ഈസ് വില്ലിംഗ് ടു റിസൈഡ് വിത്ത് ദ ഹസ്ബൻഡ് ഈവൻ ആഫ്റ്റർ ഗെറ്റിംഗ് ദ ഡിഗ്രി ഈവൻ ആഫ്റ്റർ ഗെറ്റിംഗ് എ ഡിഗ്രി ഫോർ റെസ്റ്റിറ്റ്യൂഷൻ കോൺജുഗൽ റൈറ്റ് ദിസ് ഹസ്ബൻഡ് ഈസ് ഡിഗ്രി ആൻഡ് ദിസ് വൈഫ് എക്സ്പ്രസ് ഹർ റെഡിനെസ് and willingness to go with or comply the decree through letters and contacted the husband through some of the relatives, but adeyam yadoru pratikaranavum kaanikkunnilla. Angane oru avasarathile what is the option available to the wife to record her satisfaction, to record her willingness, to record her readiness to go with her husband? Then a citation kajurasam അന്ന് ഫാമിലി കോടതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി ദ ഓപ്ഷൻ അവൈലബിൾ ടു ദ വൈഫ് ഈസ് ടു അപ്രോച്ച് ദ കോർട്ട്
through an application under section 47 to record her readiness, her willingness to comply the order. It is reported AR 1967 Supreme Court 1193. Very interesting, not much important, but very interesting judgments. അപ്പോ 47 പ്രകാരം ഷി ഹാസ് ടു, ഇത് പറയാൻ കാര്യം എന്ന് വെച്ചാല് ടു റെക്കോർഡ് ദ സാറ്റിസ്ഫാക്ഷൻ മെയിൻലി വി ആർ റിസോർട്ടിങ് ദ റൂൾസ് അണ്ടർ ഓർഡർ 21 and 2 നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും മണി ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ the amount is paid, the mortgage degree and the mortgage degree amount has been remitted, etc. nammal palappolum pala case nathum ippolum nammal cheyathiri kaariyana ee degree bank inde case galokka nadanna vakilmar degree vaangum adu bank ilekku aichu koduthu aa degree kaadi undavu adu kaniye shesham ee party kondu poi paisa kondu adaikkum nammal degree madakikkum. We are not certifying the satisfaction before the courts. We are not certifying the satisfaction through courts. ഇമ്പാക്ട് അതിന്റെ ഒരു ഒരു വല്ലാത്ത ഒരു ഒരു ഈ റെക്കോർഡ്സ് വെൻ യു ആർ പ്രൊഡ്യൂസിംഗ് ഒരു കാണാറുള്ളതാണ് ദ എൻഡോഴ്സ്മെന്റ് വിൽ ബി ദേർ ഇറ്റ് ഈസ് നോട്ട് മാർക്ക്ഡ് സ്റ്റിൽ ദ കോഡ് സീൽ ദേ വിൽ ആസ്ക് ദ പാർട്ടി സി ദേർ വിത്ത് റെസ്പെക്ട് ടു ദ പ്രോപ്പർട്ടി യു ആർ പ്രൊഡ്യൂസ് ദിസ് ഡോക്യുമെന്റ് ബിഫോർ ദ കോർട്ട് വട്ട് ഈസ് ദാറ്റ് വെർ ഈസ് ദ ജഡ്ജ്മെന്റ് വട്ട് ഈസ് ദ ഡിസ്പ്യൂട്ട്സ് In such cases, see, party will say that, yeah, this was mortgage before the bank. I paid everything. I paid that amount. And he may produce a receipt also. He may produce a passbook also before the consent, the advocate, to show that the entire liability has been discharged. നമുക്ക് വായിച്ചാൽ മനസ്സിലാവും ഇയാൾ ഏത് ലോൺ എടുത്തത് എ സി സി ആണോ എടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലോൺ എന്നുള്ളത് നമുക്കറിയില്ല അത് അയാളുടെ ലോൺ അക്കൗണ്ട് നമുക്കറിയില്ല We are seeing an endorsement of the courts, marked as exhibits A1 or A2 or A3 like that. So this is a wanted document. It's a wanted document. Might have been taken back through his counsel with an endorsement that it will be produced as and when required. That is the endorsement when we are taking back our records from the courts. So such an endorsement is made and we are somehow get back this document from the lower court or the court of first instance and the appeal was still there, appeal is pending before the appellate forum or the second appeal is there, that time this document has to be produced before the court. അങ്ങനെയുള്ള സാഹചര്യത്തിലാണെങ്കിൽ ഇതുകൊണ്ട് വീണ്ടും മോർഗേജ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രയാസം ഉണ്ടാകുന്നുണ്ടാണ് നമ്മൾ ഈ പാർട്ടിയോട് ചോദിക്കുന്നത്. So in such cases you insist for a certification through courts. നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യുന്ന വെച്ചാൽ ഞങ്ങൾ കോടതിയിൽ പോയിട്ട് വെരിഫൈ ചെയ്യുക, അടുത്ത സൂട്ട് രജിസ്റ്റർ എടുക്കുക, ഈ പറഞ്ഞ എൻഡോഴ്സ്മെന്റ് നോക്കുക, ഈ എൻഡോഴ്സ്മെന്റ് പ്രകാരമുള്ള കേസ് എവിടം വരെ ആയിരുന്നുള്ളൂ നോക്കുക. പലപ്പോഴും സൂട്ട് രജിസ്റ്റർ പല കോടതികളിലും കൃത്യമായി എഴുതി പോകണം നിർബന്ധമില്ല. സൂട്ട് രജിസ്റ്ററിനകത്ത് ഒരു സൂട്ട് ഡിഗ്രി ആയിട്ട് ഉള്ള ഉണ്ടാവാം. ഇനി മാത്രമല്ല അതിനെ സംബന്ധിച്ച് ഒരു ഡിലേഡ് ആയിട്ടുള്ള അപ്പീലൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അതുപോലെ സപ്പോസ് ഇഫ് ദ പാർട്ടി വാസ് ഡിസ്പ്യൂട്ടിങ് ദ ടൈറ്റിൽ, ദ അഗ്രീഡ് പേഴ്സൺ മേ ഓൾസോ പ്രിഫർ ആൻ അപ്പീൽ. 96 പ്രകാരം അയാൾ ഒരു അപ്പീൽ കൊടുക്കുന്നു. ആ അപ്പീലിനകത്ത് ഈ ഡോക്യുമെന്റ് ഒക്കെ വേണ്ടതായിരിക്കാം. ഇതൊന്നും പലപ്പോഴും നമ്മൾ അത്ര കൺസേൺഡ് ആവാറില്ല. പക്ഷെ നമ്മൾ ആയില്ല എന്നുള്ള പ്രയാസം എന്ന് വെച്ചാൽ ദ ലിറ്റിഗേഷൻ ഈസ് സ്റ്റിൽ ഗോയിങ് ഓൺ ആൻഡ് ദീസ് ഡോക്യുമെന്റ്സ് ആർ റിക്വയർഡ് ഇൻ ദാറ്റ് കേസ്. നമ്മൾ വീണ്ടും ഈ ബാങ്കിന് ഒരു ഒപ്പീനിയൻ കൊടുത്താൽ വിൽ ബി ഇൻ ട്രബിൾ. സോ സർട്ടിഫിക്കേഷൻ ത്രൂ കോർട്ട് ഈസ് നെസസറി. വാട്ട് യു സേ ദാറ്റ് ആസ് ദ പാർട്ടി ടു ഗെറ്റ് എ സർട്ടിഫിക്കറ്റ് ഫ്രം ദ കോർട്ട് അണ്ടർ ഓർഡർ 1 and 2 of order 20, sorry, under rule 1 and 2 of order 21. See, certification can be obtained by either party, either by the degree holder or the JD. Suppose the payment is made and it is not certified before the court within time by the degree holder, the same relief can be sought by the JD also. And I think the time limit prescribed is 30 days.
the judgment debtor or any person, I'm reading rule 2 of order 21. The judgment debtor or any person who has become surety for the judgment debtor also may inform the court to such payments or adjustments and apply to the courts to issue a notice to a decree holder to show cause on a day fixed by the court why such a payment or adjustments should not be recorded as certified. And notice would go on a payment or adjustments. I'm reading that sub-rule 3 of rule 2 of order 21. A payment or adjustments which has not been certified or recorded as a forfeiture shall not be recognized by any court executing the decree. In some cases, a manager comes before the comes in the branch and he was perusing the records. See that one decree is there in the bundle, just not seen executed. അതായത് അയാളുടെ വക്കീലിനെ അയച്ചുകൊടുത്ത അവസാനം ബാങ്കിൽ വീണ്ടും ഈ പൈസ എല്ലാം കിട്ടിയ ഡിഗ്രി തന്നെ വീണ്ടും എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് പഴയ കടലാസ് ഒന്നും ഉണ്ടാവണമെന്നില്ല. സോ ബെറ്റർ ടു അഡ്വൈസ് ദ ക്ലയന്റ് ടു ഗെറ്റ് എ സർട്ടിഫിക്കറ്റ് ഫ്രം ദ കോർട്ട് റിഗാർഡിംഗ് ദ സാറ്റിസ്ഫാക്ഷൻ ഓഫ് ദ ഡിഗ്രി. ദാറ്റ്സ് ഓർഡർ 1 ആൻഡ് 2 ഓഫ് ഓർഡർ 21. അപ്പൊ എനിക്കത് ഓർഡർ 21 തങ്ങച്ച മക്കില്ലേ, ഹലോ, ഹോസ്റ്റ് പോയാ? അല്ലല്ല, പറഞ്ഞോ. നമുക്ക് ഓർഡർ 21 കുറച്ച് കാര്യങ്ങൾ കൂടിയാണ് ഉള്ളത്. അത് നമ്മളതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ പറഞ്ഞ കാര്യങ്ങളിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ചുള്ള ക്ലാരിറ്റികളോ അല്ലെ ആർക്കെങ്കിലും കൂടുതലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ. ഓക്കെ ഓക്കെ, ശരിയാണ് ശരിയാണ്. ഇപ്പൊ 4:50 സമയം. ചോദിക്കാൻ എന്തെങ്കിലും ചർച്ചയിൽ പങ്കെടുക്കുന്നവർ കൈവന്തിച്ചാലേ നന്നായിരുന്നു. പിന്നെ നമുക്ക് സെക്ഷൻ 5 ഫാമിലി കോടതിയുടെ അന്ന് മുഴുവൻ കേൾക്കാൻ വേണ്ടി സാധിച്ചില്ല. എന്താ പറഞ്ഞിട്ട് സാറുണ്ടെങ്കിൽ സാറിന്റെ ഫാമിലി കോടതി. സന്തോഷ് സാർ, ഒരു കാര്യം. ഒന്ന്, സെക്ഷൻ 56 ബാർ ഓഫ് അറസ്റ്റ് ഓഫ് വുമൺ ഇൻ എക്സിക്യൂഷൻ ഓഫ് ഡിഗ്രി സാർ പറഞ്ഞല്ലോ. അപ്പൊ അതില് ഒരു ഓർഡർ 21 rule 41 പ്രകാരം ഇത് നമ്മള് പെറ്റീഷൻ ഫയൽ ചെയ്താൽ അതിൽ അവർ വരാതെ ഡിസ്ക്ലോസ് ചെയ്യാതെ വന്നാൽ അവർ അറസ്റ്റ് ചെയ്യാന്ന് പറയുന്നു ഒരു സാർ പറഞ്ഞു. അപ്പൊ അതില് എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ 56 പ്രകാരം ഒരു ബാർ ഉള്ള സ്ഥിതിക്ക് അന്നേരം ആ 41 നമ്മളൊന്ന് നോക്കിയാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. 56 പറയുന്ന ബാറ് 56 പറയുന്ന ബാറ് പ്രോഹിബിഷൻ ഓഫ് അറസ്റ്റ് ഓർ ഡിറ്റൻഷൻ ഓഫ് വുമൺ ഇൻ എക്സിക്യൂഷൻ ഓഫ് ഡിഗ്രി ഫോർ മണി. ദാറ്റ് ഈസ് ഡിഗ്രി ഫോർ മണിക്ക് മാത്രമാണ് അതിന്റെ അതിന്റെ അതിലാണ് അവർ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താ പറയുന്നത്, ഡിസൊബീഡിയൻസ് ആണ്. ഡിസൊബീഡിയൻസ് ഓഫ് എനി ഓർഡർ മെയ്ഡ് അണ്ടർ ദേർ ദ അറസ്റ്റ് ഈസ് ഓർഡേർഡ് ബൈ ദ കോർട്ട് എക്സിക്യൂട്ടിംഗ് കോർട്ട് for the disobedience. She cannot be arrested as a part of execution money decree. Money decree de bhagayattalla avada disobedience aanu. She is not ready to comply the order. She is not ready to, she is not willing to file an affidavit as contemplated under section under in a appendix E of adil parayna CPC de appendix parayna oru affidavit she is not filing before the court for the disobedience aanu. Other one is that for decreed execution aanu. ഈ ഡിഗ്രിയുടെ എക്സിക്യൂഷന്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതിനല്ല, ഇവിടെ ഡിസൊബീഡിയൻസ് ആണ്. ഇവർ ഷീസ് ഫയലിംഗ് പ്രോപ്പർ റെക്കോർഡ്സ് ബിഫോർ ദ കോർട്ട്സ്, പിന്നെ നോ പ്രോബ്ലം. അപ്പൊ അത് രണ്ടും കൂടെ ആ രീതിയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം. പറ്റുമെന്നുള്ളതാണ് അനിൽ, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലായെന്ന് തോന്നുന്നു.
ചെറിയൊരു ഡൗട്ട് പിന്നെയും കിടക്കുന്നുണ്ട്. എന്താ പറഞ്ഞാല് അതെ അതെ, എനിക്ക് തോന്നുന്നത് അത് മണി ഡിഗ്രിയുടെ ഭാഗമല്ലേ എന്നുള്ളത് കൊണ്ടാണ് ചോദിക്കുന്നത് അല്ലേ? അല്ല, മണി ഡിഗ്രി പ്രകാരം അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ അറസ്റ്റ് നിൽക്കാത്ത ഒരാളെടുത്ത് നമുക്ക് അങ്ങനെയുള്ള ഡിസ്ക്ലോസ് ചെയ്താലും പിന്നെ അതിൽ ചെയ്താലും ഇല്ലെങ്കിലും ഒന്നാലും വ്യത്യാസം വരുന്നതെന്ന് ചോദിക്കണം. പാടില്ലാത്ത ഒരാളുടെ പ്രോപ്പർട്ടി അസറ്റ് ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നില്ലല്ലോ. ദർ ഇസ് നോ ബാർ ഫോർ ഫയലിംഗ് ആൻ ആപ്ലിക്കേഷൻ അണ്ടർ റൂൾ 41 NSA വുമൺ ജെ ഡി പറയുന്നില്ല, ബാറില്ലല്ലോ. എവിടെയും ബാറുണ്ടോ? അല്ല, അസറ്റ്സ് വരുമ്പോ നമുക്ക് അസറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് അറ്റാച്ച്മെന്റിൽ പോകാലോ. അസറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് അറ്റാച്ച്മെന്റിലോ അല്ലെങ്കിൽ അതിന്റെ സെയിലൂടെ റിക്കവർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ IF ഫയൽ ആക്കുന്നത്. വേറെ ഡിഗ്രി ഫോർ പേയ്മെന്റ് ഓഫ് മണി ഹാസ് റിമെയിൻഡ് അൺസാറ്റിസ്ഫൈഡ് ഫോർ എ പീരീഡ് ഓഫ് 30 days ദ കോർട്ട് മേ ഓൺ ദ ആപ്ലിക്കേഷൻ ഓഫ് ദ ഡിഗ്രി ഹോൾഡർ ആൻഡ് വിതൗട്ട് പ്രെജുഡിസ് ടു ഇറ്റ്സ് പവർ അണ്ടർ സബ്റൂൾ 1 by order require the judgment debtor or where the judgment debtor is a corporation any officer thereof to make an affidavit stating the particulars of the assets of the judgment debtor. Okay, he has to disclose that. So adinte disobedience aanu adond pattu naanu ende abhiprayam. Okay, ini rendavathu oru karyam kodi kootathil enga choichekka pinna ee ഒരു നമ്മൾ അതിൽ ഒന്നും കൂടി ചോദിച്ചോട്ടോ. ഇതേ കണക്റ്റഡ് ആണ്. അനിൽ ഒരു മിനിറ്റ്. ഓക്കേ സാർ, കാരിയൺ സാർ, കാരിയൺ സാർ, കാരിയൺ കാരിയൺ ആയിക്കോട്ടെ. അപ്പൊ അടുത്തൊരു കേസ് പറഞ്ഞാലോ, അറസ്റ്റിൽ കൊടുക്കുമ്പോ നോ മീൻസ് പറയുന്നുണ്ടല്ലോ. നോ മീൻസ് പറയുന്നുണ്ടല്ലോ. അപ്പൊ നമുക്കിപ്പോ ഒരു ഗവൺമെന്റ് എംപ്ലോയി അല്ലെങ്കിൽ ഏതെങ്കിലും റെക്കോർഡിക്കലി ഇൻകം വരുന്ന ഒരാളാണെങ്കിൽ നമുക്ക് അത് പ്രൊഡ്യൂസ് ചെയ്യാ ചെയ്താൽ മതിയാവും, നമുക്ക് ഇൻകം ഉണ്ടെന്ന്. ഇതല്ലാത്ത നമുക്ക്, അതായത് ഒരു അറസ്റ്റിന് വേണ്ടി നമ്മളൊരു എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്താൽ നോ മീൻസ് പ്ലീ, ഇപ്പൊ ഒരു ഗവൺമെന്റ് സെർവന്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫേമില്, അതായത് അയാളെ ഇൻകമിന് റെക്കോർഡ്സ് ഉണ്ട്, അങ്ങനെയുള്ളവർക്ക് നോ മീൻസ് എടുത്താൽ പ്രയാസമാണ്. കാരണം നമുക്ക് അത് പ്രൂവ് ചെയ്യാൻ പറ്റും ആ റെക്കോർഡ്സ് കൊണ്ട്. സപ്പോസ് ഒരു പെയിന്റ് അടിക്കുന്ന ഒരാള് അങ്ങനെ എന്തെങ്കിലും ഒരാളെ ഒരു ഒരു ഇഷ്യൂ വന്നു, നമുക്കത് ത്രൂ റെക്കോർഡ്സ് നമുക്ക് അത് പറ്റില്ല, നമുക്ക് അവർ റെക്കോർഡ്സ് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ അവര് നോ മീൻസ് പറയുന്ന വെച്ചോ, പറയുന്ന സമയത്ത് നമ്മള് ഡിഗ്രി ഹോൾഡർ കയറിയിട്ട് ഓറൽ എവിഡൻസ് കൊടുക്കുന്നു, അയാളെ സംബന്ധിച്ചിടത്തോളം മറ്റു ഡോക്യുമെന്ററി എവിഡൻസിന് പോസിബിലിറ്റി ഇല്ല, ഒരു ഒരു രക്ഷയില്ലാത്ത ഒരു അവസ്ഥയാണ്. അപ്പൊ ആ ഓറൽ എവിഡൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ JD തിരിച്ച് അതിനൊരു റിബട്ടിങ് എവിഡൻസ് കൊടുത്തില്ലെങ്കിൽ അറസ്റ്റ് ഓർഡർ ചെയ്തുകൂടെ അല്ലെങ്കിൽ എന്ത് തരത്തിലാണ് റിക്കവർ ചെയ്യാൻ പറ്റുക എന്നുള്ളത്? അല്ല, ഏത് തരത്തിലാണ് റിക്കവർ ചെയ്യാന്നുള്ളത് നിൽക്കട്ടെ, ഞാൻ ഇപ്പൊ ഇത് പറഞ്ഞു പറയാം. അതായത് ഈ എക്സിക്യൂഷൻ പ്രൊസീഡിംഗ്സിനകത്തും ഒരുപാട് സ്ഥലത്ത് ഓർഡർ 21 ഭാഗത്തിലേക്ക് വരുന്നുണ്ട്. കോടതിക്ക് എവിഡൻസ് എടുക്കാം, കോടതിക്ക് ആളെ സമൺ ചെയ്യാം, കോടതിക്ക് റെക്കോർഡ്സ് സമൺ ചെയ്യാം. ഇത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് പറയുന്നുണ്ട്, പല പല ആസ്പെക്ടിനകത്തും പറ്റുന്നുണ്ട്. കാരണം നമ്മൾ ഇനി വരുന്ന ഇതിലേക്ക് സെഷനിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് റെക്കോർഡ്സ് ഒന്നുമില്ല, യു ആർ മൗണ്ടിങ് ഇൻ ദ ബോക്സ് ആൻഡ് ഗിവിംഗ് എ പോസിറ്റീവ് എവിഡൻസ് ദാറ്റ് ഹീസ് എ ലേബറർ ഓർ ഹീസ് എ വർക്കർ, യുസ് എ സ്കിൽഡ് പേഴ്സൺ ഹാവിംഗ് സച്ച് ആൻഡ് സച്ച് ഇൻകം. ഒരാളെ വേണം പ്രൂഫിന് വേണ്ടിയിട്ട് ചിലപ്പോൾ കുറച്ച് ഫോട്ടോഗ്രാഫ്സ് ഹാജരാക്കുന്നു. സംഭവം ഉണ്ട്, എറണാകുളത്തെ പെയിന്ററുടെ ഫോട്ടോ ഹാജരാക്കിയതും വർക്ക് ചെയ്യുന്നതും കോൺട്രാക്ട് വീസും ഒക്കെ പറഞ്ഞ എവിഡൻസ് വരണുണ്ട്. അപ്പൊ തങ്കച്ചു വക്കീൽ പറഞ്ഞ പോലെ, ഇഫ് യു ക്യാൻ സബ്സ്റ്റാൻഷിയേറ്റ് യുവർ കണ്ടൻഷൻ ബിഫോർ ദ കോർട്ട് ആൻഡ് കൺവിൻസ് ദ കോർട്ട് ദാറ്റ് ഹീസ് ഹാവിംഗ് ഇൻകം, ഡെഫിനറ്റ്ലി ഹി വിൽ ബി അറസ്റ്റഡ്. സോ എൻക്വയറി ക്യാൻ ബി കണ്ടക്റ്റഡ്, മീൻസിന്റെ മുകളിൽ എൻക്വയറി ക്യാൻ ബി കണ്ടക്റ്റഡ് ബൈ ദ എക്സിക്യൂട്ടീവ് കോർട്ട്. അത് ചെയ്യാം. പിന്നെ മറ്റ് ഡോക്യുമെന്റുകൾ ഒന്നും ഇല്ലാത്ത കേസിനകത്തുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ വെറുതെ നിന്ന് കളഞ്ഞു പോകണ്ട, പിന്നെ ഒന്നും ഇല്ലാന്നുള്ളതിൽ പോകണ്ട. യു ഫയൽ ആൻ ആപ്ലിക്കേഷൻ, ഫയൽ ആൻ ആപ്ലിക്കേഷൻ അണ്ടർ സെക്ഷൻ 41 ഫയൽ ആക്കി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി യു ആർ ഗെറ്റിംഗ് ആൻ അഫിഡവിറ്റ്. ആ അഫിഡവിറ്റിനകത്ത് വളരെ പറഞ്ഞിരിക്കുന്ന കാര്യം 16(16A) പ്രകാരം അപ്പൻഡിക്സ് ഈ പറഞ്ഞ അഫിഡവിറ്റിന് എന്തൊക്കെ കാര്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ, അയാൾ വെറുതെ ഒരു അഫിഡവിറ്റ് ഫുൾ നെയിം, അയാളുടെ അഡ്രസ്, മാരീഡ്, ഡൈവോഴ്സ്, ഓക്കെ, എക്സെട്ര എക്സെട്ര, ഫോളോയിങ് പേഴ്സൺ, ഡിപ്പെൻഡിങ് ഓൺ മീ, എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആരാണ്, മൈ എംപ്ലോയ്മെന്റ്, ട്രേഡ് ആൻഡ് പ്രൊഫഷൻ, എല്ലാ ഡീറ്റെയിൽസും വേണം. അതിനകത്ത് 9 കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്.
ഈ ചിലപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും അവനൊരു കളവായിട്ടുള്ള കാര്യങ്ങളാണ് കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ അതിനെ കൗണ്ടർ ചെയ്യാൻ പറ്റിയെങ്കിൽ ഇത് ഓർഡർ 21 റൂൾ 41 ഫയൽ ചെയ്തിട്ട് വരെ ഒരു ഇപി തള്ളിയുണ്ട്. അതോടെ ചോദിക്കാൻ കാരണം ഒരു അക്കാഡമിക് ഇന്ററസ്റ്റിൽ ചോദിച്ചത് അല്ല, അത് നമ്മൾ പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തള്ളി കണ്ണൂർ പ്രിൻസിപ്പൽ. അതുകൊണ്ടത് എക്സ്പ്ലനേഷൻ ക്ലിയർ ഒരു റിബട്ടബിൾ ആയിട്ടുള്ള വേറെ എവിഡൻസ് ആയാലും മറ്റൊരാൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ കോടതിക്ക് ഇത് മാത്രം അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷെ കൺവിൻസിങ് ആണെന്നുണ്ടെങ്കിൽ തങ്കച്ചൻ വക്കീൽ പറഞ്ഞ പോലെ എറണാകുളം മുനിസിപ്പൽ കോടതിയിൽ നടന്നൊരു സംഭവമുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നതാണ് അവൻ ഫ്ളാറ്റിന് മുകളിൽ പിന്നെ പെയിന്റ് അടിക്കുന്നു ഇതൊക്കെ ചെയ്യുന്നു. അപ്പൊ അവൻ ഒരു ജോലിയെ ചെയ്യാൻ പറ്റത്തില്ല ചെയ്യുന്നില്ല. ഞാനൊരു വീഴ്ച കേസ് ഉണ്ട്, അത് രസകരമായിട്ട് എന്റെ ഫ്രണ്ട് നടത്തിയോണ്ട് ഞാൻ അറിഞ്ഞതാണ്. അപ്പൊ ആ രീതിയിൽ എവിഡൻസ് കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, നോക്കിയില്ലേ ഞാന് അല്ല ഇപ്പൊ ക്ലാരിറ്റി. ഞാന് തങ്കച്ചൻ അതൊന്ന് എം സി രാമചന്ദ്രൻ അൺമ്യൂട്ട് ചെയ്യും. തങ്കച്ചൻ ഹലോ. അല്ല തങ്കച്ചൻ ഒന്ന് എം സി രാമചന്ദ്രൻ അൺമ്യൂട്ട് ചെയ്യും. മനസ്സിലായി ഒരു കാര്യം, 2017 KT135 ഞാൻ തങ്കച്ചനന്റെ കോപ്പി അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ അതിന് എനിക്കൊരു അഭിപ്രായ വ്യത്യാസം. എനിക്ക് തോന്നുന്നു സന്തോഷ് പറഞ്ഞത് ആ 2017 KT135 പിന്നെ ഓപ്ഷൻ പർച്ചേസർ പർച്ചേസ് ചെയ്തതിന് ശേഷം ഡെലിവറി എടുക്കാൻ 1 ഇയർ കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നീട് സൂട്ടാണ് പറ്റുക എന്നാണ് ആ റൂളിംഗ് പറയുന്നത്. സൂട്ടേ ഉള്ളു ഓപ്ഷൻ എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ധാരാളം സുപ്രീംകോടതി റൂളിംഗ് അതിൽ റെഫർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സന്തോഷ് നേരത്തെ പറഞ്ഞത് സൂട്ട് നിൽക്കില്ല എന്നാണോ പറഞ്ഞത്? എനിക്ക് സൂട്ട് നിൽക്കില്ല എന്നാണ് ഞാൻ അഭിപ്രായം പറഞ്ഞത്. ഞാൻ അത് വക്കീൽ കേട്ട കറക്റ്റ് തന്നെ. ആ 1917 സൂട്ട് നിൽക്കുമെന്നാണ് അത് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നത് സൂട്ട് നിൽക്കില്ല എന്ന്. ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാല് സി ഇതിന്റെ എല്ലാം ബേസ് റൂളിംഗ് എന്ന് പറഞ്ഞിരിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന 1973 2324 അതായത് AR 1973 സുപ്രീം കോടതി 2324 ആണ്. ഇനി ഇതിനൊരു വ്യത്യസ്തമായ കണ്ടൻഷൻ ഉണ്ട്. ഞാനത് പിന്നെ മുമ്പ് നമ്മൾ ക്ലാസ് നടന്ന സമയത്ത് ശങ്കര സാറിന് മുമ്പിൽ ഉന്നയിച്ചൊരു കാര്യമാണ്. അതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറ് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് എ പേഴ്സൺ ഈസ് ഗെറ്റിംഗ് എ ടൈറ്റിൽ ബൈ സെയിൽസ് സർട്ടിഫിക്കറ്റ് ത്രൂ സെയിൽസ് സർട്ടിഫിക്കറ്റ് ആൻഡ് ഈസ് നോട്ട് ഫയലിംഗ് എനി സൂട്ട് ഈസ് നോട്ട് ഫയലിംഗ് എനി ആപ്ലിക്കേഷൻ നത്തിങ് ഈസ് ദാറ്റ് അയാളുടെ ടൈറ്റിലിനെ ബേസ് ചെയ്തിട്ട് അയാൾക്ക് 12 വർഷത്തിനുള്ളിൽ അയാൾക്ക് സൂട്ട് ഫയലാക്കിയാൽ പോരെ? അയാളുടെ റൈറ്റ് പോകുന്നുണ്ടോ എന്നുള്ളതാണ് സാറിന്റെ കണ്ടൻഷൻ. യെസ് 1 ഇയർ കഴിഞ്ഞാൽ ആ ആർട്ടിക്കിൾ 134 പ്രകാരം 1 ഇയർ കഴിഞ്ഞാൽ പിന്നെ പറ്റത്തില്ലല്ലോ. അപ്പൊ ആ ആപ്ലിക്കേഷന്റെ കാര്യത്തിലാണ് എങ്ങനെ കഴിഞ്ഞപ്പോ അത് പയ്യന്നൂർ സബ്കോടതി വിജയത്തിനാണെന്ന് ഫയലാക്കിയത് നമ്പർ ചെയ്തില്ല. നമ്പർ ചെയ്തതിന് ശേഷം അത് ആ കെട്ടുമുടി എടുത്ത് എന്റെ അടുത്ത് വന്ന് ഞാൻ വിജയനുമായി ഡിസ്കസ് ചെയ്തു. അപ്പൊ 2017 KLT വെച്ച് ഞാനൊരു സൂട്ടും പറയും പെൻഡിംഗ് ഉണ്ട്, ഇപ്പൊ പെൻഡിംഗ് ഉണ്ട്. അപ്പൊ ഈ 2017 KLT 135 വെച്ച് ഞാൻ സൂട്ട് ഫയലാക്കിയത് സൂട്ട് പെൻഡിംഗ് ആണ്. അപ്പൊ എന്റെ ഒരു അഭിപ്രായം ഈ പറഞ്ഞ 73 റെഫർ ചെയ്തിരിക്കുന്ന റൂളിംഗ് പ്രകാരം സൂട്ട് പ്രസന്റ് പൊസിഷൻ പ്രകാരം അതിനകത്ത് സബ്സിക്വന്റ് രാമചന്ദ്ര വക്കീല് കേൾക്കുന്നുണ്ടോ? സബ്സിക്വന്റ് ആയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന 1973 റൂളിംഗ് പ്രകാരം അയാളുടെ ഓപ്ഷൻ ഉള്ളത് അയാൾക്ക് 47 പ്രകാരം ആപ്ലിക്കേഷൻ കൊടുക്കൽ തന്നെയാണ്. അത് ഫോർട്ടിഫൈ ചെയ്യുന്നതാണ് 1977 അമെൻമെന്റ് ഇവരെ കൂട്ടിച്ചേർത്തു. ഓപ്ഷൻ പർച്ചേസർ ആർ ഓൾസോ പാർട്ടി ടു ദ സൂട്ട്. സോ ദെയർ ഓപ്ഷൻ ഈസ് ഓൺലി ടു ഫയൽ ആൻ ആപ്ലിക്കേഷൻ അണ്ടർ സെക്ഷൻ 47 എന്നാണ് പറയുന്നത്. ഈ റൂളിംഗ് പ്രകാരം സൂട്ട് ഫയൽ ആക്കിയാൽ അത് മെയിൻറ്റെയിനബിൾ അല്ലേ?
അല്ല ഇത് ഇത് ഈ സെവന്റീനിലെ റൂളിങ്ങിനെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. സെവന്റീനിലെ റൂളിംഗ് നമ്മള് പേഴ്സണലി പ്രയർ ഇപ്പോഴത്തെ പൊസിഷൻ പ്രകാരം സെവന്റീൻ പ്രകാരം സൂട്ട് മെയിൻറ്റേനബിൾ ആണ്. നമ്മളൊരു ഡിഫറെന്റ് വ്യൂ അക്കാഡമിക് ഇൻട്രസ്റ്റിൽ പറഞ്ഞു മാത്രമേ വക്കീലിന് പ്രശ്നമില്ല. സെവന്റീൻ പ്രകാരം സൂട്ട് നിൽക്കും, അതാണ് ഇപ്പോഴത്തെ പൊസിഷൻ കേരള ഹൈക്കോടതി പറയും. പക്ഷേ ഈ പട്ടം ഖാദർഖാന്റെ കേസ് മുതല് പട്ടം ഖാദർഖാന്റെ പിന്നെ ജൻകീർ റാംകിന്റെ കേസ് മുതല് പട്ടം ഖാദർഖാന്റെ കേസും ലേറ്റസ്റ്റ് ആയിട്ട് ജസ്റ്റിസ് ഭാനുമതി പറഞ്ഞു, ഞാൻ അത് പിന്നെ അടുത്ത സെഷനിലേക്ക് ആവട്ടെ എന്ന് മാറ്റിവെച്ചാണ്. ജസ്റ്റിസ് ഭാനുമതി പറഞ്ഞ റൂളിങ്ങിലും ഒക്കെ തന്നെ ഈ കാര്യങ്ങളൊക്കെ എലാബറേറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് ശങ്കര സാർ ആ റൂളിംഗ് ഒക്കെ ഇങ്ങനെ സൈറ്റ് ചെയ്ത് പറഞ്ഞു പോയത് എന്താ വെച്ചാൽ അതൊക്കെ നമ്മൾ അക്കാഡമിക് ഇൻട്രസ്റ്റ് വായിക്കാൻ വേണ്ടി, അതിനകത്തൊക്കെ തന്നെ ഈ ഒരു പൊസിഷൻ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ എന്റെ ഒരു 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 വ്യൂ പറഞ്ഞതാണ്. ായതുകൊണ്ട് അവർക്ക് പിന്നെ സൂട്ട് ഓപ്ഷൻ ഇല്ല എന്നാണ് എന്റെ ഒരു ഒരു പിന്നെ എന്താ പറയുക വിശകലനം. അപ്പൊ പൊസിഷൻ സെവന്റീൻ പ്രകാരം സൂട്ട് നിൽക്കും. പിന്നെ മറ്റൊന്നുകൂടെ എന്നോട് പറഞ്ഞു വെച്ചേക്കാം പെട്ടെന്ന് തന്നെ, അതായത് ഈ പിന്നെ പിന്നെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആ ഈ 47 പിന്നെ 95 പേജ് സന്തോഷിന്റെ ഓഡിയോ കട്ടായിരിക്കുകയാണ്. അപ്പൊ 47 രസകരമായിട്ടുള്ള വെച്ചാൽ 47 പിന്നെ 95 പെറ്റീഷൻ ആണ് നമ്മൾ ഓർഡർ 21 കൊടുക്കുക. നമ്മള് ഓബ്സ്ട്രക്ഷൻ റിമൂവ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത് ആ സമയത്ത് കൊടുക്കാതിരുന്ന സംബന്ധിച്ചുള്ളതും, അതുപോലെ തന്നെ പിന്നെ ഓപ്ഷൻ പർച്ചേസർ പിന്നെ പർച്ചേസ് ചെയ്തതിനു ശേഷം അയാൾ ഏത് കേസിനകത്താണോ വാങ്ങിയത് ആ കേസ് കെട്ടായതല്ല, അത് നെറ്റ്വർക്ക് വീക്ക് ആയതുകൊണ്ടാണത്. ഓഡിയോ ഉണ്ട്, ഓഡിയോ എല്ലാരെയും നെറ്റ് കട്ടായിക്കൊണ്ടിരിക്കുകയാണ് തോന്നുന്നു. വിനോദ് ഇല്ല, വിനോദ് ഇപ്പോഴും സന്തോഷം എത്തിയിട്ടില്ല. സന്തോഷം ഓഡിയോ കണക്ട് ആയിട്ടില്ല. വിനോദേ, വിനോദ് ഹലോ. അല്ല സന്തോഷിന്റെ ഓഡിയോ കണക്ട് ആയിട്ടില്ല എന്ന് പറയാ. സന്തോഷിന്റെ ഓഡിയോ കണക്ട് ആയിട്ടില്ല. വിജയേട്ടാ കേൾക്കുന്നുണ്ടല്ലോ. ആ ഉണ്ട്. ഓക്കെ വിജയേട്ടാ, എന്താ മൗനം പാലിച്ചേ? ഇടക്ക് ഉറപ്പ് നമുക്ക് ഒരു ഒരു ഗസ്റ്റ് വന്നിട്ട് കണ്ടു. ഇന്നലെ വൈകുന്നേരം കാസർഗോഡുകാരുടെ ജില്ലാ കമ്മിറ്റിയായിരുന്നു. ഓ, അതെങ്ങനെ ഉണ്ടായിരുന്നു വിജയേട്ടാ? നന്നായോ? അല്ല, അവരെല്ലാരും ഉണ്ടായിരുന്നു. ജില്ലാ കമ്മിറ്റി മെമ്പർമാരെല്ലാരും ഉണ്ടായി. പ്രമോദും ഉണ്ടായി. പിന്നെ പ്രമോദിന്റെ തന്നെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ലേ, അതില് പോയി ഇന്നലെ അത് നിഞ്ഞാന്നാണ് മറ്റേ പ്രശാന്ത് കൃഷ്ണന്റെ സെൻട്രൽ മറ്റേ സുപ്രീം കോർട്ടിലോ ദിനേശിന്റെ 29 ആം തീയതി നമ്മുടെ സുപ്രീം കോർട്ടിൽ
നിപ്പിനായിയുടെ ക്ലാസ് ഉണ്ട് കേട്ടോ, 29 സ്പ്രിംഗ്ലർ കേസിൽ അപ്പിയർ ചെയ്തിട്ടുള്ള നിപ്പിനായി നടത്തിയ ക്ലാസ് ഞാൻ കേട്ടിട്ടുണ്ട്, നല്ല ക്ലാസ്. ബോംബെ കൂട്ടിൽ ഇരുന്നുകൊണ്ട് അയാൾ ക്ലാസ് നടത്തിയിരുന്നു. എന്തോ കേൾക്കാം, പറയ എന്തോ പറയും. പറഞ്ഞോളൂ, എന്തോ ക്ലിയർ അല്ല ഒന്നുകൂടി. എൽഡോ ക്ലിയർ അല്ല ഒന്നുകൂടി ആവർത്തിക്കൂ. എൽഡോ സെക്ഷൻ 61C സംബന്ധിച്ചുള്ള ഒരു സംശയമായിരുന്നു. ആ പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ. കേൾക്കാമോ? കേൾക്കാം. അതിന്റെ അറ്റാച്ച്മെന്റ് ഇപ്പൊ നമ്മളിപ്പോ ഒരാളുടെ പേരിൽ എക്സിക്യൂഷൻ പ്രായോഗികമല്ല എന്ന് പറഞ്ഞു. അപ്പോ ഒരു 8 സെന്റ് മാത്രം ഭൂമിയുള്ള ഒരാളുടെ വസ്തു നമ്മളിപ്പോ അഡ്വേഴ്സ് പൊസഷൻ ഡിക്ലെയർ ചെയ്യാൻ പറഞ്ഞു. കേസ് കൊടുത്തു, കേസ് കൊടുത്തു കഴിഞ്ഞിട്ട് ആ കേസിനകത്ത് പെൻഡിങ് ആയിരിക്കുമ്പോ തന്നെ നോക്കാമോ? ഈ 8 സെന്റ് ഭൂമി ആകപ്പാറ ഒരാളുടെ പേരിലുള്ള ഭൂമിയാണ്. ആ ഭൂമി കൈവശം അഡ്വേഴ്സ് പൊസഷൻ ഇരുന്നയാള് ഡിക്ലറേഷൻ എടുക്കാൻ സ്കോപ്പ് കൊടുക്കുന്നു. കേസ് പെൻഡിങ് ആയിരിക്കുമ്പോ ഈ വസ്തു ഏലിയനേറ്റ് ചെയ്തു, ഏലിയനേറ്റ് ചെയ്ത് പോയതിന് ശേഷം പിന്നീട് സൂട്ട് ഡിക്ലെയർ ആയി. അദ്ദേഹത്തിന്റെ പേരിൽ ആകെയുള്ള വസ്തു എന്ന് പറയുന്നത് ഈ 8 സെന്റും വീടും മാത്രമാണുള്ളത്. ഇത് പിന്നീട് എങ്ങനെ എക്സിക്യൂഷൻ പ്രൊസീഡിങ്സിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിയും, സാധിക്കുമോ? അല്ല നമുക്ക് ഇവിടെ എവിടെ മണി ഡിഗ്രി ആണോ എന്താ ഡിഗ്രി എന്താ വന്നിരിക്കുന്നത്? മണി അഡ്വേഴ്സ് പൊസിഷൻ ഡിക്ലെയർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കേസായിരുന്നു. അപ്പൊ അതിനകത്ത് പിന്നീട് നമുക്കുള്ള റെമഡി എന്ന് പറയുമ്പോഴത്തേക്കും എക്സിക്യൂഷനകത്ത് ഈ പ്രോപ്പർട്ടി എനിക്ക് വിധിയായി. വിധിയായ ഘട്ടത്തില് ഈ സൂട്ട് പെൻഡിങ് ആയിരിക്കുമ്പോ തന്നെ ഈ അഗ്രികൾച്ചറിസ്റ്റ് ഈ 8 സെന്റ് ഭൂമിയും മറ്റൊരാൾക്ക് വിറ്റുപോയി. ഇദ്ദേഹത്തിന്റെ കയ്യിൽ യാതൊന്നും ഇല്ല. ആ ഒരു സ്റ്റേജിൽ റെമഡി എന്താണ് അവൈലബിൾ ആയിട്ട്? എനിക്ക് ശരിക്കും ക്യാച്ച് ചെയ്തിട്ടില്ല. സംഭവം വെച്ചാൽ അഡ്വേഴ്സ് പൊസിഷൻ പ്രകാരമുള്ള നമുക്ക് ഈ അഡ്വേഴ്സ് പൊസിഷൻ പ്രകാരമുള്ള കേസിൽ വിധിയായിരിക്കുന്നത് ആള് അതിന്റെ എക്സിക്യൂഷൻ ആണോ സാറ് ചോദിക്കുന്നത്? അതല്ല, അതെ അതെ അതെ, അഡ്വേഴ്സ് പൊസിഷൻ ഡിക്ലെയർ ചെയ്യാൻ പറഞ്ഞുള്ള സൂട്ടായിരുന്നു. ആ സൂട്ടിനകത്ത് ആകെ അദ്ദേഹത്തിന്റെ 8 സെന്റ് ഭൂമി ഉണ്ടായിരുന്നുള്ളൂ. അത് അഗ്രികൾച്ചറിസ്റ്റ് ആയിരുന്നു 8 സെന്റ് ഭൂമിയുള്ള ആള്. അദ്ദേഹം ആ വസ്തു ഈ അതിന്റെ പ്രതികള് ഡിക്രി ആകുന്നതിന് മുമ്പേ വിറ്റുപോയി, വിറ്റ് കൈമാറി. വിധി വന്നു കഴിഞ്ഞപ്പോ സൂട്ട് കൊടുക്കുമ്പോ വസ്തു ഉണ്ട്, സബ്സിക്വന്റ് ആയിട്ട് വിധി വരുമ്പോ ഭൂമിയില്ല. ഇത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ഈ പറഞ്ഞിരിക്കുന്ന പ്രൊവിഷന്റെ കീഴിൽ വരും. അറ്റാച്ച്മെന്റ് പറ്റില്ല എന്ന് പറഞ്ഞു നമ്മളിപ്പോ അതിനകത്ത് അതിൽ തന്നെ നമ്മൾ റെമഡി അവൈലബിൾ ആയിട്ട് എന്തായാലും ഉണ്ടാവുക. അത് വരില്ലല്ലോ. അത് ഈ സൂട്ട് ആ സൂട്ട് ഡിഫറെന്റ് തന്നെയല്ലേ, അത് അതിനകത്ത് സബ്ജക്ട് മാറ്ററിലെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് ഡ്യൂറിംഗ് ദി അലിസ്പെൻഡൻസിലുള്ളതല്ലേ? ആ ഈ ഒരു റൊട്ടേഷൻ കിട്ടുമോ? ഈ ഒരു റൊട്ടേഷൻ ഇത് 61 പറഞ്ഞിരിക്കുന്ന റൊട്ടേഷൻ എന്തിനാണത്? അത് പറഞ്ഞിരിക്കുന്നത് പിന്നെ എന്റെ ഡിഫറെന്റ് അല്ലേ വക്കീല്? ഇത് എനിക്ക് ഇടയ്ക്ക് ബ്രേക്ക് ആയതുകൊണ്ടാണെന്ന് എനിക്ക് പറഞ്ഞു മനസ്സിലായി. ഏതായാലും നിങ്ങൾക്ക് അഡ്വേഴ്സ് പൊസഷൻ ഡിഗ്രി നിങ്ങൾക്ക് ഫേവർ ആയി കിട്ടി ഡ്യൂറിംഗ് ദാറ്റ് ടൈം ദാറ്റ് ഡിഫൻഡന്റ് ഹാസ് ട്രാൻസ്ഫേർഡ് ദ പ്രോപ്പർട്ടി അല്ലേ? ട്രാൻസ്ഫർ ചെയ്തു കഴിഞ്ഞാൽ ഡിഗ്രി നിങ്ങൾക്ക് അഡ്വേഴ്സ് പൊസഷൻ നിങ്ങൾക്ക് അനുകൂലമായി കിട്ടി. അനുകൂല അഡ്വേഴ്സ് പൊസഷൻ അവിടെ സബ്ജക്ട് മാറ്റർ സൂട്ട് എന്താണ്? ആ പ്രോപ്പർട്ടിയാണ് സബ്ജക്ട് മാറ്റർ. അവിടെ പിന്നെ അറ്റാച്ച്മെന്റ് ചെയ്യുമ്പോൾ അല്ല വേണ്ട, നിങ്ങൾക്ക് ആ പ്രോപ്പർട്ടി റിക്കവർ ചെയ്യാന്നുള്ളതല്ലേ? ആ തേർഡ് പാർട്ടിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ട്രാൻസ്ഫർ ഇൻവാലിഡ് ആണല്ലോ, ബിക്കോസ് സബ്ജക്ട് അത് ലിസ്പെൻഡൻസ് ആണ്, കിഡ് ബൈ ലിസ്പെൻഡൻസ് ആണ്. അപ്പോ ദാറ്റ് ഇസ് നോട്ട് ദാറ്റ് സബ്സിക്വന്റ് പർച്ചേസർ വിൽ നോട്ട് പാസ് എനി ടൈറ്റിൽ. Your title is perfected by adverse possession and you have obtained a degree. Then there is no question of 61.
60-60 അറുപതിന്റെ ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. തങ്ങച്ചനൊക്കെ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ. കേട്ടോ, ദ പ്രോപ്പർട്ടി ട്രാൻസ്ഫേർഡ് ബൈ ദി ഡിഫൻഡന്റ് ഈസ് എ സബ്ജക്ട് മാറ്റർ ഓഫ് ദ സൂട്ട് ദാറ്റ് ടു ട്രാൻസ്ഫേർഡ് ഡ്യൂറിംഗ് ദ പെൻഡൻസി ഓഫ് യു ഒബ്ടെയ്ൻഡ് എ ഡിഗ്രി വിത്ത് റെസ്പെക്ട് ടു ദ സെയിം പ്രോപ്പർട്ടി ദെൻ ഡെഫിനറ്റ്ലി യു ക്യാൻ ഗെറ്റ് എക്സിക്യൂട്ടഡ് ത്രൂ കോർട്സ്. So the transfer will not affect the decree. The transfer pendente litte will not get any title also. That's what I'm going to do. If you have 60E application, there is no law. I'm going to do that. Okay. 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 കാരണം സബ്ജക്ട് മാറ്റർ പ്രോപ്പർട്ടി ആണല്ലോ. കാരണം പ്രോപ്പർട്ടി അല്ലെ, അതല്ലേ പറയൂ. ട്രാൻസ്ഫറിന്റെ പരിധിയിൽ വരുമോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. ആയതുകൊണ്ട് പ്രശ്നമില്ല. ഇൻവാലിഡ് അല്ലേ? അതെ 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 അതെ, ട്രാൻസ്ഫർ ഇൻവാലിഡ് ആണ്. ട്രാൻസ്ഫർ ഇൻവാലിഡ് ആണ്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പ്രശ്നം അതല്ല. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പ്രശ്നം, ഒരു മണി ഡിഗ്രി കിട്ടിക്കഴിയുമ്പോ അതിലെ ജേഡി അയാള് പെൻഡൻസി ഓഫ് ദ സൂട്ടില് അയാളുടെ പ്രോപ്പർട്ടി ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ആ പ്രോപ്പർട്ടിക്ക് ഈ സീയുടെ പ്രൊട്ടക്ഷൻ കിട്ടുന്നതാണെന്നുണ്ടെങ്കിൽ ആ ട്രാൻസ്ഫർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയാള് ഫ്രോഡലി ട്രാൻസ്ഫേർഡ് ആണ് എന്ന കണ്ടക്ഷൻ പറഞ്ഞ 50 അറസ്റ്റ് നിൽക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പ്രോപ്പർട്ടി അതുകൊണ്ട് അത് വൺ സീയുടെ പ്രൊട്ടക്ഷൻ വരില്ല. വയർ ട്രാൻസ്ഫർ നടത്തിയിട്ടുണ്ടായിരുന്നു അത്, പക്ഷേ ആ വാദം ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾ ഫ്രോഡലന്റ്ലി ട്രാൻസ്ഫർ നടത്തി എന്ന കാര്യം 51 ഉന്നയിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഐ തിങ്ക് യു ആർ ക്ലിയർ അല്ലേ? യെസ് സർ. ജേട്ടാ എന്തെങ്കിലും ചോദിക്കണ്ടോ? പറയാൻ സംസാരിക്കണ്ടോ ജേട്ടാ? ഇല്ല, സന്തോഷ് ഗംഭീരായിട്ട് നടത്തി. അല്ല, തീർന്നിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ രണ്ടു കൊടുക്കൊണ്ട് തീർക്കണമെന്ന് ഒരു കാര്യം ചോദിക്കാണ്. അതായത് ഇപ്പൊ ഇതില് 47 കാര്യം പറഞ്ഞല്ലോ, ഈ വിത്തിൻ 1 ഇയർ ഡെലിവറി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ. അത് ഓർഡർ 21 Rule 72 പ്രകാരം ഓപ്ഷൻ പർച്ചേസർ ആയിട്ടുള്ള പെറ്റീഷണർക്കും ബാധകമാണല്ലോ അല്ലേ? അതായത് ഓപ്ഷൻ പർച്ചേസർ എന്ന് പറഞ്ഞാൽ ഈ പെറ്റീഷണർ തന്നെ ഓപ്ഷനിൽ പങ്കെടുക്കുകയും 72 പ്രകാരം കൊറേ ഈ പൂള് നമുക്ക് അങ്ങനത്തെ ഡെലിവറി ചെയ്യണ്ട. ഒരു വർഷം അല്ല, അങ്ങനെ പേടിക്കണ്ട. അതായത് നിങ്ങൾ 47 ആപ്ലിക്കേഷൻ കൊടുക്കുന്നെങ്കിൽ, 47 ആപ്ലിക്കേഷൻ കൊടുക്കുന്നെങ്കിൽ യു ആർ ഗെറ്റിംഗ് 3 ഇയേഴ്സ് ടൈം. കാരണം ലിമിറ്റേഷൻ ആക്ടിന്റെ അകത്ത് ഈ 47 എവിടെ ലിമിറ്റേഷൻ പറയാത്തോണ്ട് ലിമിറ്റേഷന്റെ ആദ്യ ആർട്ടിക്കിൾ ആപ്ലിക്കേഷൻ 137 ആണ്, 137 ആണ്. ദേർ യു ആർ ഗെറ്റിംഗ് 3 ഇയേഴ്സ് ടൈം. അതെ അതെ, അതാണ് ആ ഒരു തയ്യാറെടുപ്പിലേക്ക് നിൽക്കുന്നത്. അല്ല, ചെറുപ്പക്കാരെല്ലാരും ഇല്ലേ ഇതില്? ചർച്ചയില് അതെ. ഹലോ, കാസർഗോഡ് നിന്നേ മാധവ മലങ്കാടുണ്ട് അല്ലേ? ഒന്ന് ചോദിച്ചോട്ടെ
നോട്ടീസ് പോലും അയക്കാൻ പാടില്ല, അറസ്റ്റ് ചെയ്യാനും പാടില്ല, ഡിറ്റെയിൻ ചെയ്യാനും പാടില്ല എന്ന് പറഞ്ഞിട്ട് കേരള ഹൈക്കോടതിയുടെ വിധിയുണ്ട്. 2014-3-KLT-870 അതില് കോർട്ട് ബിലോ റെഫ്യൂസ് ടു ഇഷ്യൂ നോട്ടീസ്. Respondent who is a woman in execution decree for realization of the money. Yes. So, he cannot... Sir, are there... for a... Yes, yes. Execution yes, yes. Of money. Okay. Issuing Indian money is... അതിപ്പോഴും അങ്ങനെ തന്നെയാ, മാറ്റമൊന്നുമില്ല സാർ. ഇതൊരു അതിനൊരു മാറ്റം അതിനൊരു മാറ്റവും ഇല്ല. 56 വളരെ ക്ലിയർ ആണ്. റിസോർട്ട് റൂൾ 41 ഡിസൊബീഡിയൻസ് ആണ്. ഡിസൊബീഡിയൻസ് ഈവൻ ഇപ്പം പിന്നെ ഇഞ്ചക്ഷൻ വയലേഷൻ ഡിസൊബീഡിയൻസ് നടത്തി മാത്രമേ അത് രണ്ടും അമ്പത്താറിനെ ഖണ്ഡിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇപ്പൊ ചില ചില സീരിയൽ നടക്കുന്ന പിന്നെ സീരിയൽ നമ്മൾ കാണാൻ ഒരു കാര്യം അവിടെ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അത് അതിനെ ഉദ്ദേശിച്ചിട്ട് മാത്രമേ ഉള്ളൂ. 56 പ്രകാരം 56 അറസ്റ്റ് ചെയ്യാനും പാടില്ല. പക്ഷെ അത് ഡിസൊബീഡിയൻസിൽ ആണ് വരുന്നത്, അല്ലാണ്ട് എക്സിക്യൂഷന്റെ ഒരു ഇതിലേക്ക് എത്തുന്നു. ഡിസൊബീഡിയൻസിലാണ് അവർക്ക് പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ മറ്റൊരു ഓപ്ഷനിലേക്ക് പോവാം. മറ്റൊരു ഓപ്ഷനിലേക്ക് പോവാം. അറസ്റ്റ് കൊണ്ടൊന്നും വേണമെന്നില്ല. ഇല്ല, അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് പ്രോപ്പർട്ടി എത്ര ഉണ്ടെങ്കിലും അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതന്നെ. അല്ല, അത് വളരെ ക്ലിയർ ആണ്. അതില് സംശയത്തിന് ഇടയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഓക്കെ. സാർ, ഒരു സംശയം ചോദിച്ചോട്ടെ? പറയൂ ഡെന്നി. ഈ ഒരു EP പെറ്റീഷനില് നമുക്ക് മോർ ദാൻ വൺ പ്രയർ ചോദിക്കാൻ പറ്റുമോ? അത് അത് ചോദിക്കാം. അതിന് കൃത്യമായിട്ടുള്ള റൂള് തന്നെ ഉണ്ടല്ലോ. പക്ഷെ കോടതിക്ക് രണ്ടും വേണോ വേണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അത് ചില സമയം കോടതി മോർ ദാൻ വൺ പ്രയർ എന്ന് പറഞ്ഞിട്ട് അവോയ്ഡ് ചെയ്യലുണ്ടല്ലോ. ഒരു ഒരു മിനിറ്റ് നിങ്ങൾ ആ റൂൾ 30 നോക്കൂ. മോഡ് ഓഫ് എക്സിക്യൂഷൻ അത് റൂൾ 30 കൃത്യമായി പറയുന്നുണ്ട്. പക്ഷെ ഒരേ സമയത്ത് തന്നെ അത് കോടതിയുടെ ഡിസ്ക്രിപ്ഷൻ ആണ്. അത് കോടതിയുടെ ഡിസ്ക്രിപ്ഷൻ ആണ്. അപ്പൊ ആ റൂൾ പറയുന്നത് എവറി ഡിഗ്രി ഫോർ ദ പേയ്മെന്റ് ഓഫ് മണി ഇൻക്ലൂഡിംഗ് എ ഡിഗ്രി ഫോർ പേയ്മെന്റ് ഓഫ് മണി ആസ് ദ ആൾട്ടർനേറ്റീവ് ടു സം അദർ റിലീഫ് മേ ബി എക്സിക്യൂട്ടഡ് ബൈ the detention in civil prison of the judgment debtor or by the attachment and sale of his property or by both adana clear ana rule aa section aa rule clear ana rendum vevara paranjayin shesham pinne oru oru maattu undayirikkana or by both nu parayadu adana AR 84 supreme court 1383 1984 supreme court 1383 okay sir thank you ഒന്നിൽ കൂടുതൽ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഏത് ചൂസ് ചെയ്യണമെന്നും എങ്ങനെ ചെയ്യണമെന്നുള്ളൊക്കെ ഡിഗ്രി ഹോൾഡറുടെ ഓപ്ഷൻ ആണെന്ന് അതിനകത്ത് പറയുന്നുണ്ട്.
പക്ഷെ ചില കോടതികൾ അത് ആ പെറ്റീഷൻ രണ്ട് പ്രയർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഡിസ്മിസ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് അത് ചോദിക്കേണ്ടത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് അവിടെ ഇരിക്കുന്ന ആളെ മുഴുവൻ ഇത് പഠിച്ചാലാന്ന് നമ്മൾ കരുതണ്ട, നമ്മൾ പറഞ്ഞു കൊടുക്കണം. എവിടെ എടുക്കാം, എവിടെ എടുക്കാം. അതെ, അതാ പറഞ്ഞ മുൻസിഫിന്റെ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിന്റെ മേലെ കുറഞ്ഞെങ്കിലേ കുഴപ്പമുള്ളൂ. നമുക്ക് നാളെ കണ്ടിന്യൂ ചെയ്യാം അല്ലേ? അതെ, അപ്പൊ നാളെ അപ്പൊ ഈ സത്യാഗ്രഹം എന്ന് പറഞ്ഞ ആളെ, സത്യാഗ്രഹം എന്ന് പറഞ്ഞ ആളെ എഴുന്നേറ്റ് പോരുത്. നമുക്ക് തുടങ്ങാം, സത്യാഗ്രഹം ഉണ്ടല്ലോ. നമ്മള് വീട്ടിൽ തന്നെയാണല്ലോ ഉള്ളത്. എന്തായാലും അത് പതാക പിടിച്ചൊരു ഫോട്ടോ എടുത്താൽ കിട്ടാൻ നമുക്ക് നിർബന്ധമായി എല്ലാരും വീട്ടിലുണ്ടാകുന്നതാണല്ലോ. അതിന് കൊണ്ട് സമയത്ത് തന്നെ തുടങ്ങാം. ഓക്കെ, ഇത് ഒരു ഇതൊരു കാര്യം ചെയ്യാം. രാമചന്ദ്ര, ഒരു ഫോർമൽ ഒരു ഇന്നത്തെ ഒരു ദിവസം കൺക്ലൂഡ് ചെയ്യും. വിജയുടെ താടി പഠിക്കണേ, കാണുന്നുണ്ടോ താടി? പിന്നെ തോന്നുന്നു വേണോട്ടെ. പിന്നെ നോക്കുമ്പോ എന്താ കളറ് പേര് കണ്ടുകൊണ്ട് മാത്രം ഐഡന്റിഫൈ ചെയ്തത്. ഞാൻ ഈ കൊറോണ പീരീഡിൽ അങ്ങനെ ആയിക്കളഞ്ഞടോ. അനിലിന്റെ കൊറേ കാലായി കാണാതെ, ഞാൻ ഈ ക്ലാസ്സിലാണ് എന്റെ സൗണ്ട് കേട്ടെ. ഓക്കെ ഓക്കെ, അവസാനിപ്പിക്കാം. ഓക്കെ, താങ്ക് യു അഡ്വക്കേറ്റ് സന്തോഷ്, താങ്ക് യു സോ മച്ച്.